हरे कृष्ण प्रभु, प्रणामम। माताजी ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി ഇന്ന് സാധനാ ചാർട്ടിന് ഇട്ടില്ലല്ലോ. മാതാജി ഞാൻ ചെയ്യാം മാതാജി. കാരണം ഇവിടെ കുറെ വേറെ പണികളുണ്ടായിരുന്നു. ഞാൻ ഇന്നത്തെ ദിവസം തന്നെ ചെയ്യാം. ഇന്നത്തെ ദിവസം ഇട്ടില്ലെങ്കിൽ അത് റിജക്റ്റ് ആയി പോട്ടോ. ചെയ്തോളാം മാതാജി. ഇത് ഈ ക്ലാസ് കഴിഞ്ഞ ഉടനെ ചെയ്തോളാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. प्रणामम प्रभु। हरे कृष्ण। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ.
ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നത്തെ അധ്യായം രണ്ടാം അധ്യായത്തിലെ എത്രാമത്തെ ശ്ലോകമായിരുന്നു പറയാൻ പറ്റുമെന്ന്? ഹരേ കൃഷ്ണ. 42 അല്ലേ? 42 കഴിഞ്ഞോ? 42 ഇല്ല 42 and 43 ആണ്. 42 ആണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ. പറഞ്ഞത് അതെ പ്രഭുജി. കൃഷ്ണ. ആരെ വായിച്ചോളൂ? അത് 42 ആരെ വായിക്കുന്ന വെച്ച് വായിച്ചോളൂ. 42. ഹരേ കൃഷ്ണ. ഓം നമോ വാസു. ഞാനല്ലേ വായിക്കണ്ടേ? വായിച്ചോളൂ മതി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിലപ്പോ ബാധിക്ക് ചെയ്തിരിക്കും. വിഭശ്ചിതഃ വേദവാദരഥപാർത്ഥാനതസ്ഥീതിവാദിനഃ കാമാത്മനാ സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ബലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഈ ശ്ലോകം പറയുന്നത് മെയിനായിട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാലല്ലേ. കാരണം എന്താ വെച്ചാൽ സ്വർഗ പ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കർമ്മകാണ്ഡത്തിലെ കർമ്മകാണ്ഡ സെക്ഷനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഇതിൽ പറഞ്ഞ സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ബലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായ ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ ഇതിൽ ക്ലിയർ കട്ട് മനസ്സിലായി എന്താണ് ധന്യമായ പുനർജന്മം. അപ്പൊ വീണ്ടും പുനർജന്മത്തിന് ആഗ്രഹിക്കുന്നവരാണത്. അപ്പൊ അതാണ് നമ്മൾ അങ്ങനത്തെ പോയിന്റ്സ് ആണ്. ധന്യമായ പുനർജന്മം. അപ്പൊ പുനർജന്മത്തില് വീണ്ടും ധന്യമായിട്ട് നമുക്ക് ജീവിക്കുന്ന ആഗ്രഹം വരും. അപ്പൊ ആഗ്രഹം തന്നെ സ്വർഗലോകത്തിലേക്കുള്ള പ്രാപ്തി. സ്വർഗലോകം കിട്ടണം. നമുക്കറിയാം, നമുക്ക് 17-14 ലോകങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലേ. അപ്പൊ നമ്മൾ മർത്യലോകം, മുകളിലേക്കുള്ള ജനലോകം, തപലോകം, അങ്ങനെ ഉയർന്ന് ലാസ്റ്റ് ബ്രഹ്മലോകം. ഇതൊക്കെ ശരിക്കും ഭൗതിക ലോകം തന്നെയാണ്. അപ്പൊ അവിടേക്ക് അതാണ് സ്വർഗലോകമാണെങ്കിലും അത് ശരിക്കും നമുക്കറിയാം അത് എന്താ പറയാ, അതിന് ജന്മമരണ ചക്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ശരിക്കും കർമ്മകാണ്ഡത്തില് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന സൂത്രങ്ങളിൽ അല്ലെങ്കിൽ ഇന്ന പൂജാക്രമങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഇന്ന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് കടക്കാൻ കഴിയും.
അപ്പൊ എന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളെ നിർദ്ദേശിക്കുന്ന ബലേച്ഛപൂർവമായ കർമ്മങ്ങളിൽ ചിലർ ആസക്തരാകുന്നു. ചിലർ എന്ന് പറയുമ്പോ അതിൽ ആസക്തി അത് മാത്രമാണ്. അതിൽ നിന്ന് നമുക്ക് പറയാം ചില കാര്യങ്ങള് ചില സ്ഥലത്ത് ചെന്ന് ചില കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ അതാണ് ജീവിതം എന്ന് പറഞ്ഞ് ചില വ്യക്തികൾ പോണാണ്ട് നമ്മൾ ഏത് സെക്ടർ എടുത്താലും. അപ്പൊ നമ്മള് വേറെ ഒന്നും ചിന്തിക്കാണ്ട, എനിക്ക് പറയില്ല അതിന് പറഞ്ഞു കംഫർട്ട് സോൺ എന്ന് പറയില്ലേ, അതാണ് ബേസിക് ആയിട്ട് ഇതിൽ വരുന്നത്. കാരണം അതിൽ ആസക്തരെ അതിൽ തന്നെ അങ്ങനെ നിൽക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കില്ല, അതിന്റെ മുകളിലേക്ക് കടക്കില്ല. അപ്പൊ അങ്ങനത്തെ ചിലവരുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതില് വേദോക്തമായ യജ്ഞങ്ങളിൽ സ്വർഗലോകവാസം ഉദ്ദേശിച്ച് അനുഷ്ഠിക്കേണ്ടതായ പലതുമുണ്ട്. അപ്പൊ നമുക്ക് സാധാരണ പെട്ടെന്ന് അങ്ങനെ ലഭിക്കില്ല. ഇപ്പൊ സ്വർഗലോകത്തിലേക്ക് കടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെതായ ചില നിയമങ്ങളും വേദസൂത്രങ്ങളും അതിൻ്റെതായ ഉപാസനകളും ഇതൊക്കെ ഉണ്ട്. അതനുസരിച്ച് അതിലേക്ക് കടന്ന് നമ്മൾ സ്വർഗലോകത്തിലേക്ക് പോയി നമുക്കറിയാം സ്വർഗലോകത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വർഗലോകത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? അതിന് അടുത്തൊരു ശ്ലോകം വരുന്നുണ്ടല്ലോ, ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി. അത് തന്നെ, ക്ഷീണലോക മർത്യലോക വിശന്തി. നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിയും, വീണ്ടും നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ തന്നെ ആ ജനന മരണ ചക്രക്കളിൽ തന്നെ നമ്മൾ കറങ്ങിക്കൊണ്ട്, ഇത് ഇവർക്ക് അറിയില്ല എന്ന് പറയുന്നത്. അവർ അവിടെ വെച്ച് നിൽക്കും, ഈ ക്ഷീണ പുണ്യ മർത്യലോക വിശന്തി അതിൽ ആകൃഷ്ടരാവും, അതിൽ വീഴും. അങ്ങനെ അതിന് ബലം എന്തെന്നറിയാതെ മൂഢന്മാർ വിഷവൃക്ഷത്തിന്റെ പൂക്കളാൽ ആകൃഷ്ടനാക്കുന്നത് പോലെയാണെന്ന് പറയുന്നത്. ബലം എന്താണെന്നറിയാതെ വൃക്ഷത്തിന്റെ വിഷപ്പൂക്കൾ എന്ന് പറഞ്ഞാൽ അത്ര ഉള്ളതല്ല, അതിൽ പെട്ട് കഴിഞ്ഞാൽ വീണ്ടും മരണം സംഭവിക്കും. എന്തിനൊരു എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ അപ്പൊ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അനുഭവം ജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാഭത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ നമ്മള് ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികത ഈ ഭൗതിക ലോകത്തായാലും അതേപോലെ തന്നെ മറ്റുള്ള ലോകങ്ങൾ ഉന്നത ഗ്രഹങ്ങളിലാണെങ്കിലും സംഭവം ഒക്കെ ഒന്ന് തന്നെയാണ്. ഇവിടെ നമുക്ക് ചില ഇപ്പൊ നമുക്കറിയാം ദേവന്മാരെ ആയുസ് കുറച്ച് കൂടുതലാണ്, പക്ഷെ കമ്പാരിറ്റീവ്ലി അവരും അത് തന്നെയാണ് അനുഭവിക്കുന്നത്. നമ്മളെ പോലെ തന്നെ ഭൗതികം ഒരു ആനന്ദം തന്നെയാണ് അവർ അനുഭവിക്കുന്നത്. പക്ഷെ അവരെ ക്വാളിറ്റിയും അവരുടെ ശരീരം അതിനനുസരിച്ചുള്ള അവർക്ക് അതിനനുസരിച്ചുള്ളതായിരിക്കും കിട്ടും. ഇപ്പൊ മത്സ്യങ്ങളുണ്ട് അല്ലെ, അപ്പൊ അവർക്ക് അത് ആസ്വദിക്കാനുള്ളത് കടലിലെ ജലജീവിതം ആസ്വദിക്കാനുള്ള ശരീരമാണ് അവർക്ക് ലഭിക്കുന്നത് അല്ലെ. എന്ന് പറഞ്ഞ പോലെ ദേവന്മാർക്ക് എങ്ങനെയാണ് നമുക്കറിയില്ല, അവർക്ക് അതനുസരിക്കാനുള്ള ശരീരമാണ് അവർക്ക് ലഭിക്കുക. അപ്പൊ അവർക്കും ശരീരങ്ങൾ തന്നെയുണ്ട്. ആ ശരീരം അത് അങ്ങനത്തെ ലോകങ്ങളിൽ അങ്ങനത്തെ ശരീരങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്. ആ ശരീരത്തിൽ അവർ എൻജോയ് ചെയ്ത് ലാസ്റ്റ് താഴത്തേക്ക് വരും, അല്ലെങ്കിൽ മുകളിലേക്ക് പോകും. പിന്നെ അവരുടെ കർമ്മം അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് മുന്നിലേക്ക് പോകണമെങ്കിൽ മുന്നിലേക്ക് പോകും. ബ്രഹ്മലോകം വരെ പോവാം. തപോലോകം ജനലോകം കഴിഞ്ഞ് ബ്രഹ്മലോകത്തിൽ അവിടെ നമ്മൾ പറയണമെന്ന് വെച്ചാൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ താഴത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് ഇത് പറയുന്നത് മോളിലേക്ക് പോയി കഴിഞ്ഞാലും അതുകൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെ നമുക്ക് അൾട്ടിമേറ്റ് ഭഗവാന്റെ ആ ലൈൻ തന്നെ പോണം. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത്സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ പറയുന്നത് അതാണ്, നമ്മള് വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കിയത് ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിൽ അത്യാസക്തരായവർക്കും ഇവയാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വ ഭക്ത സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം, നമ്മൾ എന്തായാലും ഭൗതികത്തിലാണല്ലോ ജീവിക്കുന്നത്, അപ്പൊ പിന്നെ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആ ചോദ്യം ഇൻഡയറക്റ്റ് ആയിട്ട് ചോദ്യമാണല്ലേ. അതിനാരെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? നമ്മൾ ഭൗതിക ലോകത്തിലല്ലേ ജീവിക്കുന്നത്, അപ്പൊ നമുക്ക് ഭക്തിപൂർവം ചെയ്യാൻ പറ്റുമോ? ഇല്ലേ, പറ്റില്ല. പിന്നെ അപ്പൊ പിന്നെ നമ്മൾ പ്രഭു ഭൗതിക ലോകത്തിലാണെങ്കിലും നമ്മളെല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്താൽ മതിയല്ലോ. എന്ത് ചെയ്യുന്നത് ഭഗവാന് സമർപ്പിച്ച് ചെയ്തോണ്ടിരുന്നാ മതി. ഭഗവാനെ സമർപ്പിച്ച് ചെയ്യണം, അത് മാത്രം ചെയ്താൽ മതി. അതാണല്ലോ കൃഷ്ണാബോധം എന്ന് പറയുന്നത്. അതെ, ഭഗവാനെ സമർപ്പിച്ച് ചെയ്യണം. അതിലേക്ക് നമ്മളെ കടത്തണ വഴികളുണ്ടല്ലേ. നമുക്ക് ഒറ്റയ്ക്ക് നമ്മൾ പറയുമ്പോ ഒക്കെ വളരെ എളുപ്പമാണ്, എല്ലാതും ഭഗവാനെ സമർപ്പിച്ച് അങ്ങനെ ചെയ്യാന്ന് പറയും അല്ലെ. നമുക്ക് എല്ലാരും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മൾ അവിടെ ഭക്തിശാസ്ത്രത്തിൽ ചേർന്നതും ഡിസ്കൗണ്ട് വന്നതൊക്കെ അതിനു വേണ്ടിയാണ്. അപ്പൊ നമ്മള് ആ പോയിന്റ് ആണ് നമ്മ പറയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഭക്തി പ്രാക്ടീസ് ചെയ്യണം. ഹരേ കൃഷ്ണ. നമ്മൾ ആ പോയിന്റിലേക്ക് എത്തണം. നമ്മള്
പെട്ടെന്ന് നമ്മൾ അപ്പൊ ഇതല്ലാതെ അർപ്പിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്താ അത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മുന്നിലേക്ക് പോകണം. അതാണ് ഇത് പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഭൗതിക സുഖാനുഭവങ്ങൾ അവിടെ ചെന്ന് ഇങ്ങനെ പ്രശ്നങ്ങളാക്കും. അതിൽ നമ്മൾ പതുക്കെ അത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഭക്തി പതുക്കെ ജീവിതത്തിൽ നമ്മൾ നടപ്പാക്കി പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കണം. അതിന് നമ്മൾ ആദ്യമേ തന്നെ നമ്മളോട് പറയുന്നത് ജബാണ് ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറഞ്ഞു. കാരണം അതൊരു തുടക്കമാണ്, മനസ്സിലായി. ഇപ്പൊ നമ്മൾ ഇനീഷ്യേഷൻ എടുക്കും, ഇനീഷ്യേഷൻ എന്നല്ല പറയുന്നത് നമ്മൾ, അതായത് ഇനീഷ്യലി സ്റ്റാർട്ടിങ് അത് തന്നെയാണ് നമ്മൾ. അത് കഴിഞ്ഞ് പിന്നെ ബാക്ടീരിയ അത് എത്ര വലിയ ഭക്തനായാലും ഇപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നത് എന്താണ്, ദാസാന് ദാസാന് ദാസ, എനിക്ക് ഞാൻ അത്ര ആയിട്ടില്ല. അതിന് നമ്മൾ ഇങ്ങനെ ട്രാക്കിലാണ് എപ്പോഴും. അപ്പൊ അത് തന്നെ. പക്ഷെ ഇങ്ങനെ ഭൗതിക ഐശ്വര്യത്തിൽ പെട്ട് കഴിഞ്ഞാൽ അതാണ് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമ്മൾ പതുക്കെ അതിൽ നിന്ന് കുറച്ച് നമ്മളെ ആത്മീയതയിലേക്ക് കടക്കണം. നേരെ രണ്ടും ഓപ്പോസിറ്റ് ആണ്. ആത്മീയത കൂടുമ്പോ ഭൗതിക കുറയും, ഭൗതികത കൂടുമ്പോ ആത്മീയത കുറയും. ഇത് നമ്മൾ കൺട്രോൾ ചെയ്ത് മാക്സിമം ആത്മീയതയിലേക്ക് കൊണ്ടുപോകണം നമ്മൾ. അതാണ് ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ പ്രഭു, ഈ പരിഭ്രാന്തരാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ദുഃഖങ്ങളിൽ പരിഭ്രാന്തരാവുക എന്നാണോ അർത്ഥം? അല്ല, ദുഃഖത്തിൽ എന്ന് പറഞ്ഞ് ദുഃഖത്തിൽ നിന്നല്ല, ഇത് സുഖം, നമുക്ക് സുഖം കിട്ടിയാലും ദുഃഖം കിട്ടിയാലും നമ്മളെ ഒരു മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. അതിന് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. പരിഭ്രാന്തരാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ നമുക്ക് എങ്ങനെ പരിഭ്രാന്തരാവണം എന്ന് വെച്ചാൽ സാധാരണ ജനറൽ ആയിട്ട് നമുക്ക് എന്തോ ചെയ്യാൻ അറിയാത്ത സംഭവം വരുമ്പോഴല്ലേ നമ്മൾ പരിഭ്രാന്തരാവെന്ന് പറയാം. നമുക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടത്, അതാണ് ശരി ഇതാണ് തെറ്റെന്ന് അറിയില്ല. ഭൗതികത പ്രത്യേകത അതാണ്. ഇപ്പൊ നമ്മള് ഒരെണ്ണത്തിന്റെ പിറകെ പോയി, ഇപ്പൊ ഒരു സന്തോഷം കിട്ടി അല്ലെങ്കിൽ ഒരു ദുഃഖം കിട്ടി, പിന്നെ അടുത്തേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ ഇത് നമുക്ക് അറിയാത്ത, അപ്പൊ നമുക്ക് എന്താ അവിടെ സംഭവിക്കണത് നമുക്കൊന്നും അറിയണില്ല, സത്യം നമുക്ക് മനസ്സിലാവണില്ല. അപ്പൊ അതിനാണ് പരിഭ്രാന്തത വരുന്നത്. നമുക്ക് പേടി വരുന്നത് എന്താണ്, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് വരുന്ന വെള്ളമല്ല. അത് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അത് സുഖം ഉണ്ടാവും ദുഃഖം ഉണ്ടാവും അതില്. അപ്പൊ അതില് നമ്മള് പരിഭ്രാന്തരായിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താ ചെയ്യേണ്ടത് പെടുത്തില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്രൈപുണ്യ വിഷയ വേദാനി ത്രൈഗുണ്യോ ഭവാർജുന നിർദ്ദോ നിത്യസത്യസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞത് ഭഗവാൻ ഇതൊക്കെ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. എന്നാലും സ്റ്റാർട്ടിങ്ങിൽ പറയണം. കാരണം നമുക്കറിയാം ഗീതാ വിഷയ സംഗ്രഹണം അല്ലേ, 2-ാം അധ്യായത്തിൽ എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിന്റെ ഒരു സമ്മറി ഉണ്ട് അല്ലെ. അപ്പൊ ആ സമ്മറിയിൽ വരുമ്പോഴാണ് ഇതിൽ നമുക്ക് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് തന്നെ പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട്. അപ്പൊ കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആണ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമുക്കറിയാം തമസ്, രജസ്, സത്ത്, അങ്ങനെ 3 ഗുണങ്ങളാണ് പ്രകൃതിക്കുള്ളത്. അത് ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിയിലെ ത്രിഗുണങ്ങൾ ഉണ്ട്. ആ ത്രിഗുണങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുന്നത്. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പൊ വേദങ്ങളുടെ മുഖ്യ വിഷയം അതാവാൻ കാരണം എന്താണ്, വേദത്തിന്റെ ലക്ഷ്യം എന്താണ്, ഭഗവാനിലേക്ക് നമ്മളെ കൊണ്ടുപോവാം. അപ്പൊ അതിന്റെ പ്രോബ്ലം എന്താണ്, പറഞ്ഞ പോലെ തന്നെ ത്രിഗുണങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മുക്തി കിട്ടിയാലോ നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്ന് ലാഭനഷ്ടങ്ങളെ കുറിച്ച് ഉത്കണ്ഠയിൽ നിന്ന് തികച്ചും മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ആത്മാവിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കണം. ഈ ത്രിഗുണങ്ങളിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കാൻ പാടില്ല. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ത്രിഗുണമാണ്. ആ ത്രിഗുണത്തിൽ നമ്മൾ ചെന്ന് ഇൻവോൾവ് ചെയ്യാൻ പാടില്ല. നമ്മൾ പറയും നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറയാം. പക്ഷെ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്താണ്, നമുക്ക് എന്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ കാരണം പറയുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പൊ ആ ത്രിഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കാൻ കഴിയും. അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തോടുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുന്നു. അതായത് നമ്മൾ എന്താണ് ത്രിഗുണങ്ങളോട് കൂടുതൽ കണക്ട് ചെയ്യാവുന്നതോടുകൂടി നമ്മൾ ഭൗതിക ലോകത്തോട് അത്തരം ബന്ധസ്ഥരായി മാറിക്കൊണ്ടിരിക്കണം. അതിന് വേറെ ഒരു ഉദാഹരണം സിമ്പിൾ ആയിട്ട് പറയാൻ മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പറയില്ല അവിടെ പോയി പെട്ടുപോയി എന്ന് പറയില്ല. സിമ്പിൾ ആയിട്ട് നമ്മൾ അവിടെ പോയത് കാരണം കൊണ്ടാണ് നമ്മൾ അവിടെ സംഭവിക്കുന്നത്. അതിന് പറയാം നമ്മൾ അതിന് കൂടുതൽ ഇൻവോൾവ് ആവുന്നതോടും അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കിയെന്ന് പതുക്കെ നമ്മൾ ബാക്കിലേക്ക് പോരണം. ഇന്ദ്രിയ സുഖങ്ങൾ മേലിൽ നിന്നുള്ള സാമാന്യ ജനങ്ങൾ പതുക്കെ അതീന്ദ്രിയ തലത്തേക്ക് ഉയർത്താൻ വേണ്ടിയാണ് വേദങ്ങളെ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്, നമ്മളെ ഭൗതികതയിൽ നമ്മൾ ഇന്ദ്രിയമായിട്ടുള്ള സുഖങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളെ പതുക്കെ
ഉന്നതിയിലേക്ക് കടത്തണം, നമ്മളെ ആത്മീയതയിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയാണ് വേദങ്ങളിൽ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഇന്ന ഗുണം കിട്ടും, ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഇന്ന ഗുണം കിട്ടും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്താനാണ് വേദങ്ങളിൽ വേദകാന്ഡം എന്നുള്ള സെക്ഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടെ പതുക്കെ പതുക്കെ നമുക്ക് ഒറ്റയടിക്കും ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പറയാം അത് തന്നെ കൊടുത്ത് പതുക്കെ പതുക്കെ ഇപ്പൊ എന്താ പറയുക, ലിക്വർ അഡിക്റ്റ് ആയിട്ട് പെട്ടെന്ന് ലിക്വർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതിന് പതുക്കെ മെഡിസിൻ കൊടുത്ത് കുറച്ച് ദിവസം കൊണ്ടുപോകണ പോലത്തേന് വേദങ്ങളിൽ നമ്മൾ വേറെ പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി പറഞ്ഞാണ് അത് പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുപോകണം. അപ്പൊ അതിൽ തന്നെ പിന്നെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ നിൽക്കും. അതാണ് പാടില്ല, അത് പ്രകൃതിയുടെ ത്രിഗുണമാണ്, അത് ഡേഞ്ചറസ് ആണ് എന്ന് പറയുന്നത്. നമ്മൾ ആ ലക്ഷ്യം എന്ന് പറയുന്നത് ബ്രഹ്മ ജിജ്ഞാസ അഥവാ സർവോന്നതയെ കുറിച്ച്, അത് ബ്രഹ്മത്തെ അറിയാനുള്ള ആഗ്രഹം, അത് നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഭഗവാൻ ജീവിക്കേണ്ടത് എങ്ങനെയെന്നും ഭൗതികയുടെ ഊരാക്കുടക്കിൽ നിന്ന് അഴിക്കേണ്ടത് ഏത് വിധമെന്ന് ഉപദേശിക്കുന്ന വൈദിക വിജ്ഞാനം ജീവജാലങ്ങൾക്ക് നൽകുകയും ചെയ്തു. അപ്പൊ ചോദിക്കുക, അങ്ങനെ എന്തിനെയാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ച് തന്നതാണ്. കാരണം അതിനെന്താ കാരണം? ഇപ്പൊ സിമ്പിൾ ആയിട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് ഭഗവാൻ എല്ലാവരും സൃഷ്ടിച്ചു, പിന്നെ എന്തിനും ഭൗതിക ലോകം? നമുക്കറിയാം ഭൗതിക ലോകം പ്രശ്നമാണ്, ഭഗവാൻ ഇതെല്ലാം അറിയാനാണ്, പിന്നെ എന്തിനു ഭൗതിക ലോകം നമുക്ക് വേണ്ടി സൃഷ്ടിച്ച് തന്നത്? ഇത് ഒറ്റയടിക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതൊക്കെയാ. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവാന്റെ ലോകത്തുനിന്ന് ഈ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചിട്ട് ഭൂമിയിലേക്ക് വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെയുള്ള ലോകം സൃഷ്ടിച്ചത്. ഓക്കെ ഹരേഷ്, ഒരു 90% ആൻസർ കറക്റ്റ് ആയിട്ട്. വേറെ ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? അങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കുറച്ചതിന് കുറച്ചും കൂടെ ഒന്ന് പറയേണ്ടി വരും അത്. ഓക്കെ, പറഞ്ഞ മാതാജി പോയിന്റ് കറക്റ്റാ, അത് തന്നെയാണ് പറയാം. വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ പ്രഭു. നമ്മളിപ്പോ കുട്ടികള് ഇപ്പൊ അമേരിക്കയിൽ പോയി ജീവിക്കണമെന്നൊക്കെ ആഗ്രഹിക്കില്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മളും കുറച്ചു നാളത്തേക്ക് നമുക്ക് സ്വതന്ത്രമായിട്ട് സുഖഭോഗങ്ങള് ആഗ്രഹിക്കണമെന്ന് പറഞ്ഞ് നമുക്കും തോന്നും, നമ്മുടെ കുട്ടികളൊക്കെ അപ്പൊ നമ്മളെ എന്ത് ചെയ്യും? അവര് ഭയങ്കരമായിട്ട് വാശി പിടിക്കുമ്പോ നമ്മൾ അവരെ അങ്ങോട്ട് പറഞ്ഞു വിടും. അതുപോലെ തന്നെ നമ്മളും അങ്ങനെ വാശി പിടിച്ചിട്ടായിരിക്കും ഭഗവാൻ നമ്മളെ ഈ ഭൗതിക ലോകത്തേക്ക് പറഞ്ഞു വിടുന്നത്. കറക്റ്റ്, അതാണ് കറക്റ്റ് ആൻസർ. പെട്ടെന്ന് അത് എല്ലാവർക്കും മനസ്സിലാവേണ്ട രീതിയിൽ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ് ആ സിസ്റ്റം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി ലോകം സൃഷ്ടിച്ച് അതിന്റെ എല്ലാ കാരണങ്ങളും ചെയ്തു. അതിപ്പോ തന്നെ നമുക്ക് അതിൽ നിന്ന് പോരേണ്ടത് നമുക്ക് പറയില്ല, കുട്ടിക്ക് നമ്മൾ എന്താ ചെയ്യാ, റിട്ടേൺ ടിക്കറ്റ് എടുത്തു കൊടുക്കും നമ്മള്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ പ്രശ്നമായി കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നാളെന്ന്. ആ റിട്ടേൺ ടിക്കറ്റ് ആ കുട്ടി മറന്നു കഴിഞ്ഞാൽ പിന്നെ ഓപ്ഷൻ ഇല്ല. മനസ്സിലായി? അത് തന്നെയാണ് അതിൽ പറഞ്ഞത്. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചതും ഭഗവാനാണ്, ജീവിക്കേണ്ടത് എങ്ങനെയെന്നും ഭൗതിക പ്രകൃതി ഊരാക്കുടിക്കിൽ അഴിക്കേണ്ടത് ഏത് വിധമാണ് ഉപദേശിക്കുന്ന വൈദ്യുത വിജ്ഞാനം ജീവാത്മാക്കൾക്ക് നൽകുകയും ചെയ്തതാണ്. അതാണ് ശരിക്കും നമ്മൾ പറഞ്ഞ ഭഗവത്ഗീത. നമുക്ക് ആ ഉപദേശം ഭഗവാന്റെ ഉപദേശമാണ്, നമ്മൾക്ക് ഇങ്ങനെയാണ് ഈ ഭൗതിക ലോകം, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഞാനിവിടെ സൃഷ്ടിച്ചു, നിങ്ങൾക്ക് ചെയ്യാം, അത് കഴിഞ്ഞ് നിങ്ങൾ റിട്ടേൺ വണ്ടി നിങ്ങൾ പിടിക്കണം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. യാവാനർത്ഥ ഉദപാനേ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണ്യസ്യ വിജാനതഃ. ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന എല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞത് ഇത് ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതേപോലെ തന്നെ വേദത്തിൽ ഉദ്ദിഷ്ടമായതെന്നും അവർ ഉൾപ്പറഞ്ഞത് കൊണ്ട് അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ വേദം എന്ന് പറഞ്ഞ വളരെ വലുതാണ് അല്ലെ. അപ്പൊ അതിന്റെ കാര്യം അതാണ് പറഞ്ഞ വേദത്തിന്റെ സന്ദേശം, അതാണ് ഭഗവാൻ നമുക്ക് തരുന്നത് അല്ലെ. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാസ്ത്രത്തെ ബന്ധത്തെ കുറിച്ച് അറിയാണ്. ആ സന്ദേശം നമുക്ക് കിട്ടി. അപ്പൊ നമുക്ക് ഈ വേദങ്ങൾ പഠിക്കണം. നമുക്ക് ശരിക്കും പ്രഭാത് സ്വാമി പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര അധികം വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കൊന്നും ഗ്രഹിക്കാൻ കഴിയില്ല അല്ലെ. ഇതെല്ലാതും പഠിച്ചു വെച്ച് ഭക്തിയിലേക്കൊക്കെ തിരിയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഭക്തൻ നമുക്കായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മള് ബേസിക് ആയിട്ടുള്ള 2 കാര്യം നമ്മൾ വായിച്ചാൽ മതി. മാക്സിമം 3 എണ്ണം. കാരണം ഒന്ന് നമ്മളെ ഭഗവത്ഗീത, ഒന്ന് പിന്നെ അത് ഭാഗവതം, പിന്നെ ചൈതന്യ ചരിതാമൃതം. ഇത്രയും അറ്റ്ലീസ്റ്റ് പറയുന്നത് ഗീത പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ അതറിയാം ഭാഗവതം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ലീലകളാണ് അല്ലെ. അപ്പൊ അതും കൂടെ കഴിയുമ്പോഴോട് നമുക്ക് മനസ്സിലാവും. അല്ലാണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ കൺഫ്യൂസ് ആവും. നമ്മളെ സ്റ്റേജ് അതാണ്.
നമുക്ക്. കാരണം നമ്മൾ ഒന്നാമത്തെ നമുക്ക് പതിതമായ ആത്മാക്കളാണ്. ഫസ്റ്റ് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ഒന്നാമത്തെ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ കുറെ കാര്യങ്ങൾ പഠിക്കും, കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് കൺഫ്യൂഷൻ ആവും. നമ്മൾ ഒരൊറ്റ വിശ്വാസമുണ്ട്, ഭഗവാനുള്ള വിശ്വാസത്തിലേക്ക് കടക്കാം, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അതിന് പറഞ്ഞ അതില് വേദത്തിന്റെ പൊരുൾ എന്ന് പറയുന്നത് സത്യത്തിൽ എന്താണ്? ഭഗവാൻ ഉണ്ട്, ഭഗവാനെ നമ്മൾ ആരാധിക്കണം, അത് മാത്രം നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ആത്മസാക്ഷാത്കാരം ഭഗവാനും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം ക്ലിയർ കട്ടും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ചൈതന്യ മഹാപ്രഭു എന്നല്ലേ പറയണം. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ, കാരണം എല്ലാ ജീവിതം മുഴുവനും ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ നമുക്കറിയാം ഭഗവാന്റെ തന്നെ അവതാരം എന്നറിയാം. അപ്പോ എല്ലാ വേദങ്ങളും അറിയാവുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ബ്രഹ്മചര്യം സ്വീകരിച്ച് സന്യാസിയായി കഴിഞ്ഞാണ്. അപ്പൊ ആ സമയത്ത് ഇതേപോലെ തന്നെ ആ സമയത്ത് അവിടെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരുണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക് വേദപണ്ഡിതനായ ഒരു വിശിഷ്ട വേദപണ്ഡിതനായ പ്രകാശാനന്ദ സരസ്വതി ചൈതന്യ മഹാപ്രഭുവോട് ചോദിക്കുകയുണ്ടായി, അങ്ങ് വേദാന്ത സിദ്ധാന്തം പഠിക്കുന്നതിന് പകരം ഒരു വികാര ജീവിയെ പോലെ ഭഗവത് നാമം പാടിക്കൊണ്ട് നടക്കുന്നത് എന്തിനാണ് എന്ന്. അപ്പൊ എന്താണ് നിനക്ക് ഓക്കെ, നീ ഇത്രയും വലിയ കഴിവുള്ള വ്യക്തിയാണ്, ഈ ഭഗവാന്റെ ഈ പാട്ട് ഒരു വികാര ജീവിനെ പോലെ നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ആ സമയത്ത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു വെച്ചത്, എന്റെ ഗുരുവിന് ഞാനൊരു പരമവിഡ്ഢിയാണ് മനസ്സിലാക്കി, അതുകൊണ്ട് കൃഷ്ണന്റെ നാമം ഉരുവിട്ടുകൊള്ളാൻ ഉപദേശിച്ചു. അങ്ങനെ ചെയ്ത് ഞാനൊരു പ്രാന്തനെ പോലെ വികാരവിഷ്ടനായി. ഈ ഒരു പോയിന്റിന് നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻസ്. കാരണം ഇത് ചൈതന്യ പ്രഭു വിദ്യ ആയതുകൊണ്ടല്ല, നമ്മൾ അങ്ങനത്തെ ഒരു ലെവലിലാണ് അല്ലേ. അപ്പൊ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാന്നല്ലാണ്ട് വേറൊരു കാര്യമില്ല. അത് പൊരുൾ അതാണ്. വേദങ്ങൾ അൾട്ടിമേറ്റ് ലക്ഷ്യം ഭജഗോവിന്ദം ഭജഗോവിന്ദം, ഭഗവാനെ ഭജിക്കുക. ശങ്കരാചാര്യ പറഞ്ഞു അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം, അല്ലാണ്ട് വേറെ ഓപ്ഷൻ നമുക്കില്ല. പിന്നെ ഇത്രയും വേദങ്ങൾ പഠിച്ചിട്ട് അൾട്ടിമേറ്റ് നമ്മൾ അവിടെ എത്താം, ഭഗവാനിലേക്കാണ് എത്താം. അതിനു വേണ്ടിയാണ് ഈ വേദങ്ങൾ മുഴുവനും. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഭഗവത് നാമത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമമായ വേദാന്തി. വേദം അറിയുന്നവൻ അല്ലെങ്കിൽ വേദാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭഗവത് നാമത്തിൽ പരമാനന്ദം കൊള്ളണം ആ വ്യക്തിക്ക്. അല്ലാണ്ട് എല്ലാ ബുക്കും കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടും ആ ഭഗവാനിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യം മുഴുവനും വേസ്റ്റ് ആണ്. അതാണ് പറഞ്ഞത്. ഭഗവാന്റെ നാമജപത്തിൽ നമുക്ക് പരമാനന്ദം കൊള്ളണം. അപ്പോൾ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ലെവലൊന്നും ആ ലെവലിൽ എത്തില്ല എന്നറിയാം. പിന്നെ 2-3 കുറെ ലെവലുകൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിനോട് ഒരു രുചി വരുന്നത് അല്ലെ. പിന്നെയാണ് ആനന്ദത്തിലേക്ക് കടക്കണം നമ്മൾ. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്പുകളാണ്. അത് നമ്മൾ എല്ലാത്തിനും ഇനീഷ്യലി പല പല സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമ്മൾക്ക് അവിടേക്ക് എത്തുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോളൂ മാതാജി. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാ തേ സംഗോസ്ത്വ കർമ്മണി. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുമരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് കർമ്മണ്യവാധികാര്യസ്ഥ അല്ലെ, സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. അപ്പൊ നിനക്ക് നിന്റെ ഡ്യൂട്ടീസ് ഉണ്ട്, അത് നീ ചെയ്തിരിക്കണം. അതിന്റെ അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. അവിടെ എന്ത് പറ്റി ഇങ്ങനെ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അതില് 47 തോന്നുന്നു. ഓക്കെ. അപ്പൊ അതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മത്തിന്റെ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുമരുതേ. എല്ലാത്തിന്റെ ഹേതു ഞാനാണ്, എല്ലാത്തിന്റെ നടത്തിപ്പുകാരൻ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക, അതിന്റെ അപ്പുറത്തെ റിസൾട്ട് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാതും നടത്തിപ്പുകാരൻ ആരാണ്? ഭഗവാനാണ്. ആ ഒരു മൈൻഡ് നമ്മളേക്ക് ഉണ്ടാവുക. അത് കുറച്ച് പ്രഭു പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാനെ ഏൽപ്പിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ അത് ചെയ്യുക. സ്വന്തം നിയമകർമ്മം നിർവഹിക്കാന്ന് മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പൊ ഇതിൽ 3 വിഷയങ്ങളാണ് പറഞ്ഞത്. ഒന്ന് വിധിക്കപ്പെട്ട കർമ്മം, ഒന്ന് സ്വച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിനൊഴിയൽ. അങ്ങനെ 3 കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് വിധിക്കപ്പെട്ട, ഇപ്പൊ അർജുനനെ സംബന്ധിച്ച് വിധിക്കപ്പെട്ട കർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത് അവന്റെ ഡ്യൂട്ടിയാണ്, അത് അവൻ ചെയ്തിരിക്കണം. അതാണ് അർജുനനെ സംബന്ധിച്ച് ഒരു യോദ്ധാവാണ്. യോദ്ധാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യലാണ്. അതാണ് വിധിക്കപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ ചോദിക്കാം, അങ്ങനെ നമുക്കൊക്കെ അർജുനന് യുദ്ധം ചെയ്യണം. നമുക്കുള്ള വിധിക്കപ്പെട്ട കർമ്മം എന്താണ്? പിന്നെ ഒന്ന് മ്യൂട്ട് ചെയ്യട്ടോ ഹരേഷ്ണ. ഹലോ, കഴിഞ്ഞ മ്യൂട്ട് ചെയ്തിരിക്കും, ഡിസ്റ്റർബ്. ഓക്കെ, താങ്ക് യു മാതാജി. ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന അർജുനനെ സംബന്ധിച്ച് വിധിക്കപ്പെട്ട ധർമ്മം എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്യലാണ്. അപ്പൊ ഇതെന്തിന് നമുക്ക് എന്താണ് വിധിക്കപ്പെട്ട ധർമ്മം?
കൃഷ്ണാവബോധത്തിന് മനസ്സുറപ്പിച്ച് നിത്യകർമ്മങ്ങളെ ഭഗവാനിക്ക് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് കലിയുഗ ധർമ്മം. കലിയുഗത്തില് നമ്മളുടെ ധർമ്മം അതാണ്. ഓക്കെ, കുറെ ശരിയായിട്ടുണ്ട് മാതാജിര. അടുത്ത വേറെ ആരെങ്കിലും പോയിന്റ്സ്? ഞാനത് ഡൗട്ട് ചോദിച്ചു. ചെയ്യുന്നതെല്ലാം ഭഗവാന്റെ ചോദിച്ചപ്പോ പറഞ്ഞ നാമജപം. ഓക്കെ, കലിയുഗത്തില് വ്യക്തത ഇല്ല എന്താണ് സ്വധർമ്മം എന്നത്. അതുകൊണ്ട് നാമജപം അതാണ് നമ്മളെ കാര്യം. അപ്പൊ അത് തന്നെയാണ് ഇതിന് തൊട്ട് മുന്നും പറഞ്ഞുള്ള പോയിന്റ് നമ്മൾ അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന് പറഞ്ഞു തന്നു നമ്മൾ എന്താണെന്ന് ചൈതന്യ പ്രഭു നമ്മളോട് പറഞ്ഞു തന്നു കഴിഞ്ഞു. മനസ്സിലായോ? നമുക്കറിയില്ല. അത് കാരണം ഭഗവാന്റെ നാമം ജപിക്കാന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്കറിയില്ല. നമ്മൾ അത്രയും ഇതിലേക്ക് പോയി കഴിഞ്ഞ് പിന്നെ സ്വച്ഛാനുസൃതമായ കർമ്മം, അത് സ്വച്ഛാനുസൃതമായിട്ട് കർമ്മം ചെയ്യുന്നവരാണ് മൃഗങ്ങളാണ് അല്ലെ. സ്വന്തം ഇഷ്ടത്തിന് ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മത്തിൽ നിന്ന് ഒഴിയുക. കർമ്മത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം, നമുക്കൊന്നും ചെയ്യാതിരിക്കേണ്ട അവസ്ഥ പറഞ്ഞു. ഇതൊക്കെ തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വിഷയങ്ങളാണ് ഇവിടെ പറയണത്. പിന്നെ തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ബലകാംക്ഷയോട് കൂടാതെ അനുഷ്ഠിക്കുന്നതിന് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. ഇപ്പൊ സത്വഗുണത്തിലെ പ്രവൃത്തി എന്ന് പറയുമ്പോൾ എന്താണ്? അത് സത്വഗുണം എന്ന് പറയുമ്പോൾ അത് അൾട്ടിമേറ്റ് എല്ലാതും ഫലങ്ങൾ പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് അത് സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണാണ്. അതൊക്കെ സത്വഗുണത്തിലേക്ക് അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലേ നമ്മൾ ഭക്തിയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രജോ തമോ ഗുണത്തിൽ ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ അതിന് പറഞ്ഞ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറെ നിയമങ്ങളും കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് പറയുന്നതാണ്. അതിന് ഫസ്റ്റ് ആണ് നമ്മൾ നാമജപം. അറ്റ്ലീസ്റ്റ് നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ജന്മജന്മാന്തരങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ പതുക്കെ കരിച്ചു കളയണാണ് ഭഗവാന്റെ അതീന്ദ്രമായിട്ടുള്ള ശബ്ദം. ആ ശബ്ദം എന്നൊരു അതീന്ദ്രമായിട്ടുള്ള ശബ്ദം തന്നെയാണ് അല്ലെ. മന്ത്രങ്ങൾക്ക് അത്ര പവർഫുൾ ആണ്. നമ്മൾ സാധാരണ അപ്പൊ ശരിക്കും എന്തുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു, മറ്റുള്ള മന്ത്രങ്ങൾക്ക് ബലമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ആൻസർ? കലിയുഗത്തില് മറ്റു മന്ത്രങ്ങൾക്ക് ശക്തിയില്ല. അത് കലിയുഗമായിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്നിട്ടുള്ള മന്ത്രമാണ് ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും അതിൽ കൂടെ പറയാൻ? ഇപ്പൊ സാധാരണ ചോദിക്കാവുന്ന ചോദ്യമാണല്ലേ, എന്തുകൊണ്ട് മറ്റു മന്ത്രങ്ങൾ ചൊല്ലിക്കൂടെ, ഈ മന്ത്രം മാത്രം എന്താണ് ചൊല്ലുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? വിധിക്കപ്പെട്ട മന്ത്രമാണ് മഹാമന്ത്രം. കലിയുഗത്തിന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ മഹാമന്ത്രം മാത്രമേ ഉള്ളൂ. വേറെ മന്ത്രങ്ങൾ ഒന്നും തന്നെ ഇല്ല. വേറെ എന്തെങ്കിലും പോയിന്റ്സ്? നമ്മൾ ജപിക്കണമെങ്കിൽ നമുക്ക് പല പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇത് ആർക്കും എപ്പോഴും ഏത് സമയത്തും ജപിക്കാൻ പറ്റില്ലേ ഹരേ കൃഷ്ണ മന്ത്രം? മറ്റേതൊക്കെ നമുക്ക് പഠിക്കുന്നെങ്കിലും അതിൻ്റെതായ ചിട്ടകളും കാര്യങ്ങളും എടുത്ത് പഠിച്ചതിന് ശേഷമല്ലേ അതൊക്കെ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഏത് അറിവില്ലാത്തവർക്കും ഈ മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജപിക്കാമല്ലോ. അപ്പം അത് കുറച്ച് ഒരു 90% ആൻസറിലേക്ക് ഭഗവാൻ സ്വയം അവതരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നാണ് ഈ മന്ത്രം. അതെ, അതും കറക്റ്റ്. ഹരേ കൃഷ്ണ. ഹരേർനാമ കേവലം കലോ നാസ്തിക ഗതിരൻ. അതാണോ കലിയുഗത്തിൽ പറയുന്നുണ്ട്? അതില് നാമം മാത്രമല്ല, ഭഗവാന്റെ നാമം ജപിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഹരേകൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞിട്ടില്ലല്ലേ. അപ്പൊ പറയൂ. നമുക്ക് പിന്നെ കലിയുഗ സന്ദർഭ പരിഷത്ത് പറഞ്ഞ മന്ത്രം ജപിക്കാനാണ് ഇന്നത്തെ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പ്രഭുപാദും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റു മന്ത്രങ്ങൾ നമുക്ക് ഗുരുവിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് ജപിക്കാൻ പാടുള്ളൂ. ഇപ്പൊ പിന്നെ മറ്റേ ഗായത്രി മന്ത്രമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കിട്ടിയാൽ മാത്രമേ ജപിക്കാൻ പാടുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഏത് സമയത്തും നാമനാമകാരി ബഹുദാനല്ല അതെല്ലാം പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ്. അതെ, അതാണ് എല്ലാവരും പറഞ്ഞ പോയിന്റ്സിൽ കുറെ എത്തിയിട്ടുണ്ട് എല്ലാവരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മന്ത്രങ്ങൾക്ക് എന്ന് വെച്ചാൽ അതിന് പവർഫുൾ, അത് കറക്റ്റ് ആയിട്ട് അതിന്റെ മന്ത്രദീക്ഷയും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ കുറെ റൂൾസുകൾ ഉണ്ട്. ആ റൂൾസിൽ കൂടെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം. കാരണം ഇതൊന്നും പറഞ്ഞതിന് ചൈതന്യ പ്രഭു എന്തിനു വേണ്ടിട്ട് അവതരിച്ചിട്ടുള്ളത് പതിതമായ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പതിതമായിട്ടുള്ള മന്ത്രം നമുക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് പ്രഭു പറഞ്ഞു തന്ന് ഈ മന്ത്രം ജപിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അതാണ് നമ്മൾ പറയേണ്ടത്. കാരണം നമുക്ക് അത്രേ ഉള്ളൂ. കാരണം എന്തെങ്കിലും മന്ത്രം ജപിക്കുക എന്നല്ല, ആ മന്ത്രങ്ങൾ ജപിക്കണോണ്ടല്ല, ആ മന്ത്രങ്ങൾ നല്ല മന്ത്രങ്ങളാണ്, ഒക്കെ കറക്റ്റ് ആണ്. പക്ഷെ ആ മന്ത്രം ജപിക്കേണ്ട പ്യൂരിഫിക്കേഷൻ ഒക്കെ നമ്മളിൽ കൊണ്ടുവരണം, എന്നാലും ഓക്കെ. പക്ഷെ ഇതിനേൽ ഇപ്പൊ കലിയുഗത്തിൽ ഈ മന്ത്രത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഇത് ആർക്ക് ഏത് സമയത്തും ജപിക്കാം. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇത് ജപിച്ച വളരെ ബെറ്റർ ആയി കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ അവർക്ക് പല മന്ത്രം, ഗായത്രി മന്ത്രങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിന്റെ ലെവലിലേക്ക് അവർ ഉയരണം. മനസ്സിലായി? അപ്പൊ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റെപ്പിൽ നമ്മൾ മഹാമന്ത്രം നമ്മൾ പറയുന്ന അതാണ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നതും കറക്റ്റ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. അതാണ് നമ്മൾ ഒന്നുകൂടി ക്ലിയർ ചെയ്യേണ്ടത്, ഭഗവാന്റെ അവതാരം എന്നുള്ള കൺസെപ്റ്റ്. അപ്പൊ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസുകൾ വരുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അവതാരം തന്നെയാണ് അല്ലെ. ഇപ്പൊ ശങ്കരാചാര്യർ അവതാരമാണ് അല്ലെ. അപ്പൊ ശങ്കരാചാര്യ അവതാരം മനുഷ്യൻ എന്ന് പറയുന്നവരോട് പിന്നെ നമുക്ക് റിപ്ലൈ ഇല്ല. അപ്പൊ അത് വേറെ കാര്യം. ഇതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ജസ്റ്റ് അതിനോട് ബന്ധപ്പെടുത്തി ഒരു ചോദ്യം ചോദിക്കുന്നതാണ്. സാധാരണ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ, ഭഗവാന് 16,000 ഭാര്യമാരുണ്ടെന്നല്ലേ അവൻ പറയും. അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എങ്ങനെ റിപ്ലൈ പറയാൻ പറ്റുമോ? ഭഗവാനായതുകൊണ്ട് ഇതിങ്ങനത്തെ ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ കയറി വരും. ഹരേ കൃഷ്ണ. അത് ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ജന്മങ്ങളായിട്ട് ആഗ്രഹിച്ച ആത്മാക്കളായിരുന്നു അവര്. പറയുന്നത് ശ്രീരാമന്റെ കാലത്ത് അവിടെ പഞ്ചവടിയിലോ മറ്റോ ആണ് ഒരുപാട് ഋഷിമുനിമാർ വന്നിട്ട് ഭഗവാനെ സേവ ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞിരുന്നു. ആ സമയത്ത് ശ്രീരാമൻ പറഞ്ഞത് ഇപ്പൊ അത് പറ്റില്ല, വീണ്ടും ദ്വാപരയുഗത്തിൽ ഞാൻ വരും, ആ സമയത്ത് അവസരം തരാമെന്ന് പറഞ്ഞു. എല്ലാവരുടെയും പുനർജന്മമായിരുന്നു അത്. അവരെല്ലാവരെയും വൃന്ദാവനത്തിൽ കൊണ്ടുവന്നു. എന്നിട്ട് അവർക്ക് എല്ലാം സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജീവികളും പുൽക്കൊടികൾ പോലും ഇതുപോലെ ആഗ്രഹിച്ചവരാണ് ഭഗവാനെ സേവ ചെയ്യാൻ വേണ്ടിയിട്ട്. അക്കൂട്ടത്തിലുള്ളവരാണ് ഈ 16,101. ഫസ്റ്റ് നമ്മള് ഫസ്റ്റ് പോയിന്റ്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ പറയാൻ? ഓക്കെ, അപ്പൊ ഇതില് ഓക്കെ പറയൂ മാതാജി. ഹരേ കൃഷ്ണ. ശരിക്കും അവരുടെ മാത്രമല്ല, നമ്മളും ഭഗവാന്റെ അംശങ്ങളാണ്. നമ്മുടെ എല്ലാവരുടെയും പതി ഭഗവാൻ തന്നെയല്ലേ? അതെ, അതൊക്കെ അത് ശരിയാണ്. ഇതില് ഒരു പോയിന്റ് ഇത്രയുള്ളൂ മെയിൻ ആയിട്ട്, ഭഗവാന്റെ ശക്തി നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാണ്. 16,100. അതിന് തന്നെ കണക്കുകൾ വേറെ കാര്യങ്ങളുണ്ട്. അപ്പൊ പറയും ഭഗവാൻ ഗോവർദ്ധനഗിരി 7ാമത്തെ വയസ്സിൽ ഗോവർദ്ധനഗിരി ഉയർത്തിയിട്ടുള്ള വ്യക്തിയാണ് അല്ലെ, അതീന്ദ്രിയമായിട്ടുള്ള. അപ്പൊ അതീന്ദ്രിയനെ അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ അതേപോലെ തന്നെ നമ്മള് ഇതിന്റെ പിറകിൽ ബുക്ക് വായിക്കുമ്പോൾ ഭാഗവതം വായിക്കും, ബാക്കിലും വായിക്കണം. കാരണം എന്ന് വെച്ചാൽ അതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരദ മഹർഷിക്ക് സംശയം വന്നിട്ട് നാരദ മഹർഷി എല്ലാ വീട്ടിലും ചെന്ന് നോക്കുന്നുണ്ട്. അപ്പൊ നാരദ മഹർഷി നോക്കുമ്പോൾ ഓരോ വീട്ടിലും ഭഗവാൻ ഓരോ രൂപത്തിലാണ് കാണുന്നത്. ചില സമയത്ത് ചെടി നനയ്ക്കണത്, ചിലത് ഗൃഹസ്ഥനായിട്ടാണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയാണ്. അതാണ് അതിന്റെ കറക്റ്റ്. നാരദ മഹർഷി ചെന്ന് നോക്കണ രംഗം ഭഗവതിൽ പറയുന്നുണ്ട്. അപ്പൊ അതാണ് ആ കറക്റ്റായ പോയിന്റിൽ. പിന്നെ പ്രഭു പറഞ്ഞ പോലെ തന്നെ ചൈതന്യം, കാരണം ഇത് എല്ലാവരും ഭഗവാൻ ഒരിടത്തേക്ക് അവതരിക്കുമ്പോ ഭഗവാൻ ഭൂലോക വൃന്ദാവനത്തിൽ അവിടെ എല്ലാവരും ഇങ്ങോട്ട് താഴ്ത്തിക്ക് ഇറങ്ങി വരും. അതല്ലാണ്ട് ഭഗവാൻ ഒറ്റയ്ക്കല്ല വരുന്നത്. അതിനോടുള്ള എല്ലാ അംശങ്ങളും എല്ലാവരും ഒന്നിച്ച് വന്നിട്ട് ഇത് കഴിയുമ്പോൾ അവരൊന്നിച്ച് തിരിച്ചു പോവാം. അതാണ് അതിന്റെ ബേസിക് ആയിട്ട്. ഇതിൽ കൂടെ ഇതിന് കണക്ട് ചെയ്തപ്പോ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തൊക്കെ അടുത്ത ഹരികൃഷ്ണ പ്രഭു, നൈമിത്തിക കർമ്മ എന്താണെന്നൊന്ന് പറയൂ. നൈമിത്തിക കർമ്മ ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല മാതാജി, ഞാനത് നോക്കിയിട്ട് പറയാം. ഇതിൽ 3 കർമ്മം പറയുന്നത്: ദൈനംദിന കർമ്മം, നൈമിത്തിക കർമ്മം, സ്വേച്ഛാപ്രകാരം ചെയ്യുന്ന 3 കർമ്മങ്ങൾ പറയുന്നു. ഞാനത് വരുന്നില്ല. ദൈനംദിന കർമ്മ, നൈമിത്തിക കർമ്മ, നൈമിത്തിക കർമ്മം എന്ന് പറയുമ്പോൾ അത് ഞാൻ ഒന്നുകൂടെ ഞാൻ റെഫർ ചെയ്തിട്ട് പറയാം കേട്ടോ മാതാജി. എനിക്ക് പെട്ടെന്ന് കറക്റ്റ് പറയണമല്ലോ, അത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം 48 ഞാൻ നോട്ട് ചെയ്തോണ്ട് കേട്ടോ മാതാജി, അത് ഞാൻ പറയാം. എന്റെ പറ്റിയൊന്ന് മിസ്റ്റേക്കാം. ഓക്കെ, 48 വായിച്ചോളൂ. 48 വായിച്ചോളൂ. ആരാന്ന് വെച്ചാൽ 48 അല്ലേ വായിച്ചത്? ഓക്കെ, 48 വായിച്ചു. 48 കർമാണി സംഗം തൊക്താ ധനജ്ഞയാ സിദ്ധ്യോ സമോ ഭൂത സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ ഇനി പറയണ, അല്ലേ അർജുന, ജയപരാജയങ്ങളുടെ മമത വെടിഞ്ഞ സമചിത്തയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തയാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ യോഗ എന്ന് പറയുന്നത് നമ്മൾ ജയപരാജയങ്ങളിൽ ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അത് നമ്മുടെ കയ്യിലല്ല, അത് ഭഗവാൻ നമുക്ക് ഒടിക്കണം, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ യോഗ എന്ന് പറയുമ്പോൾ തന്നെ കണക്ഷൻ ആയി കഴിഞ്ഞാലേ, യോഗ എന്ന് പറയുമ്പോൾ യോഗം ചേർന്ന് പറയുന്ന പോലെ തന്നെ അവിടെ കണക്ഷൻ, അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് യോഗ എന്നുള്ള വേർഡ് വരുന്നത്. അപ്പൊ യോഗ എന്ന് പറയുമ്പോൾ അതിന് യോഗ എന്ന് അതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ മനസ്സിനെ പരമോന്നതയിൽ ഏകീകരിക്കലാണ് യോഗം. അപ്പൊ പരമോന്നത എന്ന് പറഞ്ഞത് ഭഗവാനിൽ കണക്ട് ചെയ്യാണ് യോഗം. അങ്ങനെ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ജയപരാജയങ്ങളെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാതും ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനാണ്. അതാണ് മനസ്സിനെ പരമോന്നതയിൽ ഏകീകരിക്കലാണ് യോഗ. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. അതായത് യഥാർത്ഥ യോഗം എന്ന് പറഞ്ഞത് ഭഗവാനിൽ എപ്പോഴും നമുക്ക് കേന്ദ്രീകരിക്കും, ഭഗവാന്റെ ആജ്ഞകൾ നിർവഹിക്കുക. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് അർജുനൻ ഭഗവാൻ പറഞ്ഞത് കേട്ടനുസരിച്ച് ചെയ്യണല്ലേ, അതിന് പറഞ്ഞത്. ഒന്നുകിൽ കൃഷ്ണന് സേവനനാകുക, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ സേവനാകുക എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് തരത്തില് കൃഷ്ണാവബോധം നമുക്ക് നടത്താം. ഒന്നില്ലെങ്കിൽ ഭഗവാനെ സേവിക്കാം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരെ സേവിക്കാം. രണ്ടും ഒരേ രീതി തന്നെയാണ്. അതാണ് നമ്മളിതില് അതിന് പറഞ്ഞ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ അത് തന്നെ, ദാസാന് ദാസാന് ദാസ എന്നാണ്. അപ്പൊ അത്തരം താഴ്ന്ന അത്രയും വിനയാണ് നമുക്കുണ്ട് ഭക്തനെ സേവിച്ചു കഴിഞ്ഞാൽ. കാരണം ഭക്തരുള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ. അപ്പൊ ഭക്തനെ സേവിച്ചു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാനെ സേവിക്കുന്നതിന് തുല്യമാണ്. അതാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അറിയാം. വർണ്ണാശ്രമത്തിന്റെ ക്രിയേഷൻ, അത് എന്തിനു വർണ്ണാശ്രമം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് എന്താണ്, പതുക്കെ നമ്മൾ ഉയർത്തി വിഷ്ണു ഭഗവാനിൽ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിഷ്ണുവിനെ സംതൃപ്തനാക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പൊ യോഗ എന്ന് പറയുമ്പോ മനസ്സിനെ പരമോന്നതിയിൽ ഏകീകരിക്കലാണ് യോഗം. അപ്പൊ നമ്മൾ ഇപ്പോഴത്തെ അഷ്ടാംഗ യോഗം, നമ്മളിപ്പോ നാട്ടിൽ അഷ്ടാംഗ യോഗം പഠിപ്പിക്കലുണ്ട്. അഷ്ടാംഗ യോഗത്തിലേക്ക് എത്തൂല, അതിന്റെ മുന്നേ തന്നെ സ്കിപ്പായി പോകും അല്ലെ. അതാണ് അതിന്റെ പ്രോബ്ലം. അതിന്റെ കാരണം എന്ന് അറിയാം, നമുക്കറിയാം കലിയുഗത്തിൽ ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് കാരണം ചെയ്യാൻ പറ്റും. അത് നമ്മുടെ 6ാമത്തെ അധ്യായത്തില് ധ്യാനയോഗത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റൊന്നല്ല, അതിൽ കൂടിയും എത്താം. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് യോഗ ശരിക്കും യോഗയിൽ എത്തണം നമ്മള്. അഷ്ടാംഗ യോഗ ആണെങ്കിലും, ഏത് ഭക്തി യോഗ ആണെങ്കിലും, കർമ്മയോഗ ആണെങ്കിലും, ജ്ഞാനയോഗ ആണെങ്കിലും, ഏത് യോഗ ആണെങ്കിലും മനസ്സിനെ പരമോന്നതിയിൽ ഏകീകരിക്കലാണ് യോഗ. അതായത് പരമോന്നത എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ കേന്ദ്രീകരിക്കുക, അതിനാണ് യോഗ എന്ന് പറയുന്നത്. 49. ഹരേ കൃഷ്ണ. ൂരേണാഹേവരം കർമ്മ ബുദ്ധിയോഗധനഞ്ജയാ ബുദ്ധോ ശരണമന്വിശ്ച കൃപണാബലഹേതവ അല്ലയോ ധനഞ്ജയ, ജുഗുപ്സവാഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലേ ധനഞ്ജയ, ജഗുപ്സവാഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്തിൽ നിന്ന് അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ അത് പതുക്കെ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓട്ടോമാറ്റിക് ആയിട്ട് കർമ്മം ചെയ്തതിന്റെ ഫലങ്ങൾ അത് ആഗ്രഹിക്കാൻ വെക്കും. നമ്മൾ എന്തൊരു കാര്യം ചെയ്ത് അതിന്റെ ഔട്ട്പുട്ട് കിട്ടി നമ്മൾ അത് എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് ദുഃഖം ഉണ്ടാവണം, ഇതൊക്കെ എന്താണ് അവരെ കൃപണരാണെന്ന് പറയുന്നത്. നമ്മൾ എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അതിന്റെ ആ കാരണത്തിലേക്ക് എത്തിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്, തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന് മനസ്സിലാക്കിയ കൃഷ്ണാബോധത്തോടെ കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മൂലസ്വരൂപം നമ്മൾ പറയും, നമ്മൾ അങ്ങനത്തെ ശ്രദ്ധിക്കുമ്പോ തന്നെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂലമായിട്ട് നമുക്കൊരു സ്വരൂപമുണ്ട്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ അല്ലെ. അപ്പം ഭഗവാന്റെ രൂപമുണ്ടെങ്കിൽ നമുക്കും ഒരു രൂപമുണ്ട്. അതാണ് മൂലസ്വരൂപം. നമ്മുടെ മൂലസ്വരൂപം തന്നെയാണ് പറയുന്നത്. ഭഗവാന്റെ നിത്യദാസനാണ്. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. അതെന്ന് മനസ്സിലാക്കണോ, അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ കർമ്മങ്ങളെല്ലാതും ഭഗവാനിലെയും നമ്മൾ അർപ്പിച്ചിരിക്കും. അപ്പൊ എന്ന് പറയുന്നത്, ഭാഗ്യം കൊണ്ടോ കഠിന പ്രയത്നം കൊണ്ടോ തങ്ങൾ തേടാവുന്ന സമ്പത്ത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ലുബ്ധന്മാർക്ക് അറിയില്ല. അതെന്ന് പറയുന്നത്, അത് വേറെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. ആ മനുഷ്യ ജന്മം മൃഗത്തിനെ പോലെ തീർക്കാനുള്ളതല്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പിന്നെ മൃഗമായിട്ട് ജനിച്ചാൽ മതി നമുക്ക് അല്ലെ.
ബാക്കി നമ്മളൊരു ഡിഫറൻസും ഇല്ല. ആ ഈ ജന്മം നമ്മളെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ കഠിനമായ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള പ്രയത്നം കൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് ഈ സമ്പത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മനുഷ്യ ജന്മം തന്നെ വലിയൊരു സമ്പത്താണ് അല്ലെ. അങ്ങനെ ചിന്തിക്കണം നമ്മള്. അങ്ങനെ അത് മനസ്സിലാക്കി കഴിഞ്ഞ് അത് കിട്ടിക്കഴിഞ്ഞാൽ ആ ജന്മം അങ്ങനെ പാഴാക്കി കളയേണ്ടതല്ല. ഈ ജന്മം പാഴാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മൃഗജന്മം വേറെ എന്തെങ്കിലും ജന്മം വീണ്ടും ലഭിക്കും. ആ ചക്രത്തിൽ കിടന്ന് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ജന്മം തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് നമ്മൾ കൊടുക്കണം. അത് ശരിക്കും നമുക്ക് അല്ലാതെ ബാക്കി ഒരു ജീവികൾക്കും ഭഗവാൻ ഉണ്ടെന്ന് മറ്റുള്ള മനുഷ്യ ജന്മത്തിൽ തന്നെ 84 ലക്ഷത്തിൽ തന്നെ 4 ലക്ഷം വർഗങ്ങൾ മനുഷ്യന്റെ തന്നെയെന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ എത്രയും പ്യൂരിഫൈഡ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് നോക്കാം. അപ്പൊ ആ അറിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അത് കണക്ട് ചെയ്ത് ഭഗവാനിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് നമ്മൾ ഒരേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോണത്. അടുത്ത ശ്ലോകം. യുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗാ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലേ അർജുന, കുശലതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇത്രേ ഉള്ളൂ. നമ്മള് ഇപ്പൊ ശ്രദ്ധിച്ചാലറിയാം. ഈ 2ാമത്തെ അധ്യായത്തിൽ ആദ്യം ഭഗവാൻ എന്താ പറഞ്ഞത്? ജ്ഞാനയോഗം ഇൻഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്ത് അല്ലെ. അതായത് ആത്മാവും ഇതൊക്കെ പറഞ്ഞു തന്നു, ശരീരം ആത്മാവ്. അതിന്റെ കുറച്ച് ശ്ലോകങ്ങൾ പോയിട്ട് പിന്നെ പറഞ്ഞത് ഭക്തിയിലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ. അതായത് എന്നെ കണക്ട് ചെയ്യാന്നുള്ളു, യോഗനെ പറ്റി പറഞ്ഞു. അപ്പൊ ഇതിൽ നമ്മൾ നോക്കാം, ഭക്തി യോഗം സ്റ്റാർട്ട് ആവുന്നു. ഇതിൽ പറഞ്ഞു ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ നല്ലതും ചീത്തമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ ഭക്തിഭരിതമാണെങ്കിൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളും അതീന്ദ്രിയ തലത്തിലേക്ക് കടക്കും. കാരണം അത് നമ്മൾ ചെയ്യണം. അതിന് കാരണം എന്താണ്? അനാദികാലം മുതൽക്ക് ഓരോ ജീവാത്മാവും നല്ലതും ചീത്തയായ സ്വന്തം കർമ്മയുടെ നാനാവിധ ഫലങ്ങളെ സഞ്ചയിച്ചു പോരുന്നു. അത് നമ്മുടെ സഞ്ചിത കർമ്മങ്ങൾ തന്നെയാണല്ല പറയാം. നമ്മൾ സഞ്ചിയിൽ ഇട്ടുകൊണ്ട് കൊണ്ടുവരാം ഓരോ ജന്മങ്ങളിലേക്കും. അവിടെ വെച്ചിട്ട് നമ്മളത് പിന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അത് തന്നെ പല നമുക്ക് എന്തുകൊണ്ടാണ് പെട്ടെന്ന് പല സംഭവങ്ങൾ നമുക്ക് ചിലപ്പോ നല്ലത് വരും ചീത്ത വരും അല്ലെ. അതിന്റെ കാരണങ്ങളൊക്കെ ആയ സഞ്ചിത കർമ്മങ്ങളുടെ കണക്ഷനാണ് എന്ന് പറയുന്നത്. അത് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന കാര്യങ്ങളുണ്ട്. അത് അപ്പൊ അത് നോക്കാം നമുക്ക്. അപ്പൊ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സർവ്വവിധേനയും കൃഷ്ണനെ കൃഷ്ണൻ എന്താ പറഞ്ഞത്? ബുദ്ധിയോഗവും ഭക്തിയോഗവും തമ്മിലൊക്കെ എന്താണ് വ്യത്യാസം? ബുദ്ധിയോഗാണ് ഇവിടെ പറഞ്ഞ ബുദ്ധിയോഗവും ഭക്തിയോഗവും വ്യത്യാസമുണ്ടോ? ഭക്തിയോഗവും ഒന്ന് തന്നെയാണ്. അതായത് വളരെ സിമ്പിൾ കൺസെപ്റ്റിൽ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള മനുഷ്യൻ ഭക്തിയോഗം ചെയ്യും. അപ്പൊ ബുദ്ധിയോഗം തന്നെയാണ് ഭക്തിയോഗം. നമ്മളെ ബുദ്ധി ഭക്തിയിലേക്ക് ഉപയോഗിക്കണം. കാരണം ആ ബുദ്ധിമാൻ അത് ചെയ്യുള്ളൂ, ഭക്തി ചെയ്യുള്ളൂ, അല്ലാത്ത ചെയ്യൂല. അപ്പൊ ഏറ്റവും വലിയ ബുദ്ധിമാനാണ് ഏറ്റവും കൂടുതൽ ഭക്തി ചെയ്യുന്ന വ്യക്തിയാണ്. അതെ അതെ ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് അനാദികാലം മുതൽക്ക് തന്നെ ഓരോ ജീവസത്യം നല്ലതും ചീത്തയുമായിട്ടുള്ള സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധങ്ങളുടെ ഫലങ്ങൾ സഞ്ചയിച്ചു പോരുന്നു. അപ്പൊ നമ്മളെ ജീവിത ചക്രം എന്ന് പറയുന്നത് നമ്മൾ ഈ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കറങ്ങത്ത് കൂട്ടത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോരണം. ശരിക്കും അതെന്ന് പറഞ്ഞത് നമ്മുടെ നമ്മളെ അവബോധം എന്ന് പറഞ്ഞത് സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ ഇതൊക്കെ കെട്ടുമ്പോണ്ടായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോരുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നമുക്ക് ആ ശരീരങ്ങൾ കിട്ടുന്നത്. നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മളെ പറയില്ല, കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയറിൽ ഫീഡ് ചെയ്തിരിക്കുന്ന പോലെ ഇങ്ങനെ ഫീഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. അതാണ് ഇതിൽ പറഞ്ഞത്. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാഭാവത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ നമ്മളെ കർമ്മഫലങ്ങൾ നമ്മൾ ചെയ്തതും കഴിഞ്ഞ ജന്മങ്ങളിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മഫലങ്ങളെയും നമ്മൾ ശുദ്ധീകരിക്കണം എന്നാ പറയുന്നത്. അതിനെന്താ വേണ്ടത്? കൃഷ്ണാവബോധം തന്നെ പ്രവർത്തിക്കണം. ഭഗവാനെ വിളിക്കുക അല്ലാതെ വേറെ യാതൊരു ഓപ്ഷനും ഇല്ല. അതോ 9ാം അധ്യായത്തില് ക്ലിയർ കട്ട് ഭാഗം പറയുന്നുണ്ട്. സതതം കീർത്തിയന്തോമ യഥഞ്ജസ്ത ദൃഢ വൃദ്ധ. അതിങ്ങനെ
കൺഫേം പറയണു, വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്നത്. നമുക്കറിയാം എല്ലാ ഗുരുക്കന്മാരും എല്ലാ ആചാര്യ പരമ്പരയിലും അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്ന പോയിന്റ്, വേദങ്ങളിൽ തന്നെ അതാ പറയണത്, ഭഗവാന്റെ നാമം ജപിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതും ഭഗവാൻ പറഞ്ഞ കൃഷ്ണാവത്തോടുകൂടി പ്രവർത്തിക്കുക എന്നാണ് ഇതിൽ പറഞ്ഞു നിർത്തുന്നത്. അപ്പൊ അതിൽ നിന്ന് മാത്രമേ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയുള്ളൂ എന്നാ പറയുന്നത്. കർമ്മങ്ങളിൽ നിന്ന് മുക്തൻ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയാം മുകുന്ദൻ, ആ വേർഡാണ് പറയേണ്ടത് നമ്മൾ. മുകുന്ദൻ അതായത് മുക്തി തരാൻ കഴിയുന്നവൻ, മുകുന്ദൻ. ഭഗവാന് മാത്രമേ മുക്തൻ. അപ്പൊ അങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഭഗവാന് മാത്രം പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ എന്റെ ഒരു ക്ലാസ്സിൽ ഒറ്റ ക്വസ്റ്റ്യൻ, എന്താണ് ഭഗവാന് മാത്രം പ്രാർത്ഥിക്കാൻ? മക്കള് ദേവന്മാര് എല്ലാവരും എന്താ പ്രാർത്ഥിച്ചായിരുന്നു? ഭഗവാന് മാത്രമേ മുക്തി തരാൻ, ഭഗവാന്റെ പേരാണ് മുകുന്ദൻ. ഒറ്റ ആൻസർ ക്ലോസ് ആയി അവിടെ. അപ്പൊ 51 അടുത്ത ശ്ലോകം വായിച്ചാൽ 51. കൃഷ്ണ കർമ്മജം ബുദ്ധിയുക്താ ഹി ഫലം തെക്താ മനീഷിണഃ ജന്മബന്ധന വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പറഞ്ഞത് ഇപ്രകാരം ഭഗവത് ഭക്ത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്ന് സകല കഷ്ടങ്ങൾക്ക് ഉപരിയായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഇതും ഭക്തിയോഗത്തിനോട് കണക്ട് ചെയ്ത് പറയണതാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തിയോഗ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഈ കർമ്മഫലങ്ങൾ, ഭൗതിക ലോകത്തിലുള്ള കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അൾട്ടിമേറ്റ് ആ ഭക്തിയോഗത്തിലേക്ക് നമ്മൾ കടക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? ജനന മരണ വാർദ്ധക്യ രോഗം, ഈ കാര്യമാണ്. ജനനമുണ്ട്, ഇതാണ് നമ്മളെ കൊണ്ട് കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പ്രപഞ്ചത്തിൽ എങ്ങും അത് കൊടികുത്തി വാഴുന്ന പറയുന്നത്. അത് കാരണം അതാണല്ല നമ്മുടെ ജീവിത ചക്രം എന്ന് പറഞ്ഞാൽ അതാണല്ല. അത് കാര്യം മനസ്സിലാക്കിയ ശേഷം അതെന്താണ്, നമ്മുടെ ശരീരം എന്താണെന്നും മനസ്സ്, നമ്മളെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ എത്തും. ആ അവസ്ഥ എത്തുമ്പോൾ നമ്മൾ പ്യൂറായിട്ട് ഭക്തനിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിന് ആത്മസാക്ഷാത്കാരം എത്തുമ്പോഴാണ് ഞാൻ ഭഗവാന്റെ തന്നെ ഒരു മൂലസ്വരൂപം, തന്റെ മൂലസ്വരൂപം മനസ്സിലാക്കി. എന്നാൽ ഭഗവാന്റെ ദിവ്യമായ അവസ്ഥ മനസ്സിലാക്കുക. അപ്പൊ ഞാൻ എന്നെ തന്നെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഭഗവാന്റെ അംശമാണെന്ന്. അതിന് മൂലസ്വരൂപം ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി. എന്നാൽ ഭഗവാന്റെ ദിവ്യമായ അവസ്ഥ മനസ്സിലാക്കും. അവിടെ നിന്ന് പിന്നെ നമ്മള് ഭക്തിയിലേക്ക് പിന്നെ നമ്മൾ കടക്കാണ്. അതാണ് നമ്മൾ ആദ്യം തന്നെ നമ്മളെ മനസ്സിലാക്കണം. അതാണ് നമ്മുടെ മൂലസ്വരൂപം നമ്മൾ മനസ്സിലാക്കാന്ന് പറഞ്ഞു. അത് ഇപ്പൊ പറയുമ്പോൾ ഇതൊക്കെ പറയാം. അപ്പൊ നമ്മളിപ്പോ നമ്മളെ നമുക്കിപ്പോ പെട്ടെന്ന് അന്ന് ശരി നാളെ തൊട്ട് എനിക്ക് എന്റെ മൂലസ്വരൂപം അങ്ങനെ നമുക്ക് പ്രാക്ടിക്കൽ അല്ലേ. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ട്രാക്കിൽ പതുക്കെ നമ്മൾ ഉയരേണ്ടത്. അതാണ് ഇതിൽ പറയുന്നത്. 52ാമത്തെ ശ്ലോകം. യഥാ ദേവോഹവലിലം ബുദ്ധിർവിദിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ സ്മൃതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വലത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനായിത്തീരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ബുദ്ധി വ്യാമോഹം നിബിഡവനത്തെ എന്നൊക്കെ പറയുന്നത് അതൊരു ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭൗതിക പ്രകൃതിനെ ഒരു ഉപമിച്ചിട്ടുള്ളതാണ്. അത് ഇങ്ങോട്ട് വിട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് എന്താണ്, പിന്നെ കേൾക്കേണ്ടതിനെ കുറിച്ച് നീ ഉദാസീനതാവും. പിന്നെ നമുക്ക് അറിയേണ്ടതൊന്നുമില്ല. അൾട്ടിമേറ്റ് ഭൗതികത നമുക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആത്മീയതയിലേക്ക് നമ്മൾ കടന്ന് അതിന് ഉദാസീന. പിന്നെ നമുക്ക് മനസ്സിൽ ഭൗതിക എന്ന് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതില് ഇതില് പറഞ്ഞത് നമ്മൾ പ്രാർത്ഥന രീതിയിൽ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളെ പറ്റി പറയണ്ട. അല്ലയോ ത്രിസന്ധ്യ പ്രാർത്ഥന, നിനക്ക് മംഗളം, സ്ഥാനം, നമസ്കാരം, ദേവന്മാരെ പ്രതിക്കളെ നിങ്ങൾ ആദരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു ഭക്തന്റെ ഒരു പോയിന്റ് ആണ് പറയുന്നത്. ശ്രീ മാധവേന്ദ്ര പുരി പറയുന്ന ഒരു ശ്ലോകമാണ്. നമ്മൾ എങ്ങനെയാണ് ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്ന മാറ്റാണ് പറയുന്നത്. അപ്പൊ ആ മാറ്റത്തിൽ പറയുന്നത് മാധവേന്ദ്ര പുരി പറയുന്ന ഒരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിന് ബേസ് ചെയ്ത് പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദേവന്മാർക്ക് നമ്മളെ ആസ് പെർ നമ്മൾ ഇതനുസരിച്ച് നമുക്ക് കുറെ കടങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതായത് ദേവന്മാർക്കുള്ള കടം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് അത് അപ്പൊ ദേവന്മാർക്കുള്ള കടം, അത് പിതൃക്കൾക്കുള്ള കടം, അങ്ങനെ തന്നെ ഇവർക്കുള്ള കടങ്ങൾ. അപ്പൊ നമ്മൾ അവരെ ആരാധിക്കുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അത് പറയുന്നത് നമ്മളെ സാത്വികമായിട്ടുള്ള ധർമ്മങ്ങളിൽ വരുമ്പോൾ സാത്വികമായിട്ടുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ദേവന്മാർ പിതൃക്കൾ അവരൊക്കെ നമ്മൾ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ സാത്വികമായിട്ടുള്ള ഗുണങ്ങളാണ് വരുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞത് അവരെ ഞാൻ മറന്നു പോകുന്നു, എനിക്ക് നിങ്ങളെ ആദരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, ക്ഷമിക്കണം എന്ന് പറയുന്ന ഒരു
ശ്ലോകമാണ് ശ്രീ മാധവേന്ദ്രപുരി പറയണത്. അപ്പൊ അവിടെ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം ഭഗവാനെ നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ, അതാണ് ജീവിത ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളടക്കം നമ്മൾ മറന്നുപോകും. അങ്ങനെ മറന്നുപോയാലും കുഴപ്പമില്ല എന്നാണ് ലാസ്റ്റ് ഭഗവാൻ ലാസ്റ്റ് 18-ാം അധ്യായത്തിലെ 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എന്താ? കാരണം സർവധർമ്മ പരിത്യേജ മാമക, അതാണ് ഈ ധർമ്മങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളെ ഡ്യൂട്ടീസ് ആണ്. ദേവന്മാരെയും പൃഥുക്കളെയും അവര് അതേപോലെ തന്നെ മാന്യമായിട്ടുള്ള അവരൊക്കെ പൂജിക്കേണ്ടതെന്നൊക്കെ നമ്മളെ ഡ്യൂട്ടീസ് ആണ്. ആ ഡ്യൂട്ടീസ് ആയാലും മറന്നു പോവാം, അതൊക്കെ നിങ്ങൾക്ക് വിടാം എന്നെ പരിപൂർണമായി സമർപ്പിച്ചാൽ എന്നാണ് പറയുന്നത്. അധ്യാത്മ വിദ്യാഭ്യാസത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പ്രാരംഭർക്ക് വേദോക്തമായ ക്രിയാനുഷ്ഠാനങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. ദിവസം തോറും 3 നേരത്തെ പ്രാർത്ഥന, പ്രഭാതസ്ഥാനം, പ്രതിദർപ്പണം എന്നിവ അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ പൂർണ്ണമായ കൃഷ്ണബോധത്തോടും ദിവ്യപ്രേമത്തോടുമുള്ള സേവനം അനുഷ്ഠിക്കുമ്പോൾ പൂർണ്ണത നേടിക്കഴിഞ്ഞുകൊണ്ട് ഇവയിൽ ശ്രദ്ധിക്കാറില്ല. അതാണ് പറഞ്ഞത്. കൃഷ്ണബോധത്തിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ആദ്യം തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഇപ്പൊ പറയല്ലേ, ഒരു അഭ്യാസി എന്നെ സംബന്ധിച്ച് ആദ്യം കുറെ റൂൾ അവർക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ അതിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്തു. ഇപ്പൊ നമ്മള് സൈക്കിൾ ഔട്ടുന്ന പോലെ അല്ലെ, ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ചവിട്ടി, പക്ഷെ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈയും കാലും അല്ലെങ്കിൽ കാർ ഓടിക്കുന്ന പോലെ തന്നെ പിന്നെ ക്ലച്ചും ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നു പോലും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ആദ്യം നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിൽ വരുന്നതാണ് വേദങ്ങൾക്ക് അനുസരിച്ചുള്ള ക്രിയകൾ, അനുഷ്ഠാനങ്ങൾ. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ അതാണ് പഞ്ചരാത്രി വിദ്യ അനുസരിച്ചാണ് നമ്മൾ പോണത്. അതിലേറ്റവും ഇമ്പോർട്ടൻസിന് നമ്മൾ പറഞ്ഞ നാമജപം, പിന്നെയാണ് പ്രാർത്ഥനകൾ, എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നാമങ്ങൾ ജപിക്കേണ്ടത്, അതൊക്കെ അതിന്റെ ഒരു രീതിയാണ്. അതിന് നമ്മളൊക്കെ ആ ഇനീഷ്യൽ ഘട്ടത്തിന് പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മളും ഇതുപോലെ തന്നെ. അപ്പൊ അങ്ങനെ എത്തി നമ്മൾ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ചെയ്യേണ്ടി വരില്ല. കാരണം നമ്മൾ അത്രയും ഭഗവാനിൽ പിന്നെ പറയില്ല, ഭഗവാനെ തന്നെ ആകർഷണമായി ഭഗവാനെ തന്നെ എല്ലാം സമർപ്പിക്കുന്ന സമയത്ത് ദേവന്മാരോട് സത്യം പറഞ്ഞ ദേവന്മാരോട് ചോദിക്കണം, ദേവന്മാരെ പൃഥുക്കളെ നിങ്ങളോട് ആരാധിക്കാൻ എനിക്ക് കഴിയില്ല, ആ വിഷമം കാണിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് സമർപ്പണമായിരിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നിബിഡ വനം എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ട് ഇത്രേ ഉള്ളൂ. അത് ഭൗതികതയെന്ന് വിട്ടു ആ വ്യക്തി, അതിന് നിബിഡ വനം, അതിന് ഭൗതികത. പിന്നെ കേൾക്കേണ്ട കുറിക്കുന്നതിന് ഒന്നുമില്ല. കാരണം അത് ആത്മീയത, അത് ഭഗവാൻ തന്നെയായി മാറി. അതാണത് പറയുന്നത്. 51 ശ്ലോകം. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ സാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി പിന്നെ പറഞ്ഞ ഇപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾ വശപ്പെടാതെ ആത്മസാക്ഷ ഉറച്ചു നിൽക്കുന്നു അപ്പോൾ ദിവ്യബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ നമ്മൾ വേദത്തിൽ എല്ലാതും ചെയ്യണം, അതാലും ചെയ്യണം എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു പറയില്ലേ, ചെറിയ കുട്ടി പാക്കർ പിടിക്കുന്ന പോലെ തന്നെ. വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞാൽ നമ്മൾ അത് വിടണം അല്ലെ, അന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആദ്യം നമ്മൾ പതുക്കെ ഇങ്ങനെ കൊണ്ടുവരണം. അതന്നെ എപ്പോഴും നിന്റെ മനസ്സ് വേദന അലങ്കൃത വാക്യങ്ങളിൽ വശപ്പെടാതെ അതിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ജീവിതം കൊണ്ടുപോവാതെ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ ആത്മാവിനെ അറിയണം. ആത്മാവിനെ അറിയാന്ന് പറഞ്ഞാൽ ഭഗവാൻ അറിയാം. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ദിവ്യബോധം നിനക്ക് കൈവരിച്ചു എന്ന് പറയുന്നത്. ഭഗവാന്റെ 5 അചഞ്ചല ഭക്തന്മാർ വേദങ്ങളുടെ അലങ്കാര വാക്കുകൾക്ക് വശപ്പെടുകയോ സ്വർഗലോകം കാംക്ഷിച്ച് കാമ്യകർമ്മങ്ങൾ ചെയ്യുകയോ അരുതേ. അപ്പൊ അതിന് ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശമാണ് അത് തരുന്നത്. കാരണം ഭക്തർ ഒരിക്കലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്താൻ പാടില്ല. നമ്മൾ സാധാരണ രീതിയിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് ഭക്തി തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്നാണ് പറയാം. കാരണം ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും കിട്ടി. ഭഗവാൻ അർജുനന്റെ കാര്യം നമുക്കറിയാലേ, അർജുനൻ ഒരേ ഒരു കാര്യം പറഞ്ഞോളൂ, ഭഗവാൻ മാത്രം മതി, പിന്നെ എനിക്കൊന്നും വേണ്ട. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ യുദ്ധടക്കം ചെയ്യൂല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിൽക്കണ്ട. അപ്പൊ ദുര്യോധനൻ വളരെ സന്തോഷിക്കുന്നു. യുദ്ധടക്കം ചെയ്യാത്ത ഒരാൾ എന്തിനു കൊണ്ടുപോയിട്ടെന്നാ ചോദിക്കുന്നത്. അപ്പൊ അതാണ് ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ആ ഭക്തൻ അറിയാം എല്ലാതും ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ സ്വർഗലോകമായാലും അതേപോലെ തന്നെ ബാക്കിയുള്ള എന്ത് കാര്യങ്ങളും അത് ഭഗവാന്റെ ആണ്. ഭഗവാന്റെ കൂടെയാണല്ലേ ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ തന്നെ ഐശ്വര്യ ദേവതയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ കൂടെയുള്ള ഐശ്വര്യ ദേവതയുണ്ട്. അപ്പൊ നമ്മൾ അതിന് സ്പെഷ്യൽ ആയിട്ട് കാര്യങ്ങളൊന്നും പറയണ്ട, ഭഗവാനെ മാത്രം പ്രാർത്ഥിക്കാന്നാണ് ഇതിന്റെ ആയിട്ട് പറഞ്ഞു തരുന്നത്. 54-ാമത്തെ ശ്ലോകം. സ്ഥിത പ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ
കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയണത്, അല്ലെ അർജുന, അല്ലയോ കൃഷ്ണ, ദിവ്യ ബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാര ഇരിപ്പ് നടപ്പ് എങ്ങനെയായിരിക്കും? അതൊരു ജനറൽ ആയിട്ട് ഒരു അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ആത്മീയതയിലേക്ക് കടന്ന് ഭഗവാന്റെ അവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞ വ്യക്തികളെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ കൃഷ്ണബോധം മാറുന്ന ആർക്കും സംഭാഷണത്തിലും നടപ്പിലും ഇരിപ്പിലും വിചാരത്തിലും പ്രത്യേകത ഉണ്ടായിരിക്കും. ഒരാൾ ധനികനോ രോഗിയാണെന്ന് വിദ്വാൻ എന്ന ലക്ഷണം കൊണ്ട് മനസ്സിലാക്കാം. അപ്പൊ അതേപോലെ തന്നെ ഒരു ഭക്തനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ രൂപം കിട്ടും. അത് ഭക്തന്മാർക്ക്, നമ്മളെ പോലെയുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം. പക്ഷെ സാധാരണ രീതിയിൽ ആചാര്യന്മാര്, അതിന് ആചാര്യന്മാരെ അടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരൊരു നോട്ടത്തിൽ നമ്മളെ സ്കാൻ ചെയ്യുന്ന പോലെയാണ്. അവർക്ക് നമ്മൾ പിന്നെ എന്തൊക്കെ കളിച്ചാലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതാണ് അവരെ ആ ലെവലൊക്കെ അത്ര ഉയർന്നതാണ്. അപ്പൊ ആ കൃഷ്ണബോധം ഉള്ള അവരെ നടപ്പിലും അവർക്ക് നമുക്കല്ല മനസ്സിലാവുക, അത് മനസ്സിലാക്കാൻ ഒരു കഴിവ് വേണമല്ല. അതാണ് പ്രത്യേകത. അപ്പൊ അതിന് ധനികരാണോ രോഗിയാണോ വിദ്യാനാണെന്ന ലക്ഷണങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പൊ അറിയാം, ധനികരെ ഇപ്പൊ സാധാരണ രീതിയിൽ ഭൗതികമായിട്ട് നമ്മൾ ചിന്തിച്ചതിന് ഒരു ധനികനായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. ചിലപ്പോൾ മുഴുവനായിരിക്കണമെന്നില്ല. അതേപോലെ രോഗിയാണെങ്കിലും മനസ്സിലാവും, അതുപോലെ വിദ്വാനാണെന്നൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാവും. അതാണ് പറയണത്. കൃഷ്ണബോധമാർന്ന ഒരാൾ എങ്ങനെ സംസാരിക്കുക എന്നതിന് പ്രധാനം എന്തെന്നാൽ ഏതായാലും വൈശിഷ്ട്യ മാനദണ്ഡ സംഭാഷണം എത്ര സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒരു വിഡ്ഢിയെ തിരിച്ചറിയാൻ കഴിയും. അപ്പൊ കൃഷ്ണബോധത്തിലുള്ള വ്യക്തികളെ സംസാരത്തിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഇതൊക്കെ നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോഴാണ് അതടക്കം നമുക്ക് മനസ്സിലായിരുന്നു വരില്ല. ആചാര്യന്മാർക്ക് ഇതൊക്കെ മനസ്സിലാവും. അവർക്ക് ആളെ കാണുമ്പോൾ തന്നെ അവർക്കത് കാര്യങ്ങളിലേക്ക് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പറഞ്ഞത് ഇത്രയുള്ളൂ. ഈ പോയിന്റ്സിൽ പറയുന്നത് അർജുനൻ ചോദിക്കുന്ന ഭഗവാൻ അതിന്റെ ആൻസേഴ്സ് ഓരോന്നോരോന്നിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. 55 ഭഗവാൻ പറയുന്ന ആൻസർ ആണ് അതിന്റെ. ശ്രീ ഭഗവാനുവാച പ്രചഹാദീയതാ കാമാൻ സർവാൻ പാർത്ത മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാർത്ത, കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിക കാംക്ഷത്തെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ അല്ലെ, സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നതാണ് ദിവ്യബോധം ലഭിച്ച വ്യക്തിനാണ് സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അപ്പൊ പ്രജ്ഞ എന്ന് പറഞ്ഞാൽ അവബോധം, സ്ഥിരമായിട്ടുള്ള ഒരു അവബോധം അല്ലെ. അപ്പൊ അതിന് സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അപ്പൊ ഹേ പാർത്ഥമാന കൽപ്പിതങ്ങളാകൊണ്ടുന്ന നാനാവിധത്തിലുള്ള ഐതിഹ്യകാംക്ഷങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം, കാരണം നമ്മൾ ഐതിഹ്യകാംക്ഷകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളായിട്ട് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പതുക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ. അങ്ങനെ 3 പോയിന്റ്സാ പറയുന്നത്. ഒന്ന് എന്ത് പറയുന്നത്? നമ്മൾ ഇന്ദ്രിയങ്ങളെ പതുക്കെ കൺട്രോൾ ചെയ്യിക്കുക, ഇന്ദ്രിയത്തിന്റെ സന്തോഷത്തിലേക്ക് നമ്മൾ പോവാതിരിക്കുക, മനസ്സിനെ ശുദ്ധീകരിക്കുക, ആത്മാവിനെ നമ്മൾ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുക, ആത്മാവിൽ സംതൃപ്തി കൊള്ളുക. സംതൃപ്തി എന്ന് പറയുമ്പോൾ ആനന്ദം, ആത്മാവിന്റെ ആനന്ദം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ വ്യക്തിനാണ് സ്ഥിതപ്രജ്ഞൻ. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യബോധ സ്ഥിതനായ വ്യക്തി, ദിവ്യബോധം ലഭിച്ച വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇന്ദ്രിയങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് അധികം ബന്ധം ഉണ്ടാവില്ല. പതുക്കെ മനസ്സ് ശുദ്ധീകരിക്കുന്ന കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻസ്. പിന്നെ പറഞ്ഞ ആത്മാവ്, അത് ഭഗവാന്റെ ആനന്ദം ആത്മാവിൽ കാണാൻ തുടങ്ങും. അങ്ങനെ ഒരു അവസ്ഥ എത്തുമ്പോഴാണ് ആ വ്യക്തിനെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞത്. എങ്ങനെ മനസ്സിലാക്കുന്നു പറഞ്ഞതിന്റെ ഒരു ആൻസറിന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതീന്ദ്രിയ അവസ്ഥയുള്ള ഒരാൾക്ക് നിസ്സാരമായ ഭൗതിക തൃഷ്ണകളിൽ താല്പര്യം ഉണ്ടാവില്ല. ഭഗവാന്റെ നിത്യദാസൻ എന്ന അവസ്ഥയിൽ പരമസന്തുഷ്ടനായിരിക്കും അദ്ദേഹം. അതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ പ്രത്യേകത പറയണ ആ വ്യക്തിക്ക്, കാരണം ഈ ചെറിയ കാര്യം ഭൗതികമായിട്ടുള്ള ഭൗതികത എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണ് അവരെ മനസ്സിലുണ്ടാവുക. അതിലൊരിക്കലും അങ്ങനത്തെ ഭാഗങ്ങളിലേക്ക് പോവില്ല. എപ്പോഴും ഭഗവാന്റെ നിത്യദാസൻ, എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന്റെ ചിന്തയിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുക. അത് അങ്ങനെ വരുമ്പോഴാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. 56 ശ്ലോകം വായിച്ചു. സുഖേഷു വിഗതസ്പൃഹഃ പീതരാഗഭയക്രോധാഃ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നമ്മൾ ഭഗവാൻ ഇങ്ങനെ ഓരോ പോയിന്റ്സുകൾ പറഞ്ഞു വരുമ്പോ ആദ്യം ഇപ്പൊ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല്
ആദ്യം ഇതിനെ മുന്നത്തെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനെ പ്രാർത്ഥിക്കണം, അതായത് യോഗ അതിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നല്ലേ, അതായത് ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ പതുക്കെ വന്നപ്പോൾ ഇനി ഭക്തനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് സിദ്ധപ്രജ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതി ഭക്തന്റെ ക്വാളിറ്റി എന്തായിരിക്കും, അല്ലെ ഭക്തൻ എന്താണെന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ പതുക്കെ ഭക്തിയോഗത്തിൽ തന്നെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇപ്പോഴും ഭക്തിയോഗത്തിലാണ് നിൽക്കുന്ന ശ്ലോകങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതിൽ പറയണത് ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിൽ മനസ്സ് പ്രക്ഷുബ്ധമാവാതെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ത്രിവിധ ക്ലേശങ്ങൾ? അതായത് ഭൗതിക ലോകത്തിലുള്ള ക്ലേശങ്ങൾ അല്ലെ, ആ ക്ലേശങ്ങളിൽ നിന്ന് ക്ലേശങ്ങള് മനസ്സിനെ പ്രക്ഷുബ്ധമാകാതെ അതില് ദുഃഖങ്ങളില്ലാതിരിക്കുക. ദുഃഖം എന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് വരിക. അതൊക്കെ നമുക്കറിയാം ഭൗതിക ലോകത്തെ ശ്രദ്ധിക്കാതിരിക്കുക. കാരണം ഞാൻ ആത്മാവാണ്, ഭൗതിക ലോകം എന്റേതല്ല എന്നുള്ള ചിന്താഗതിയിലേക്ക് വരിക. അങ്ങനെ വരുമ്പോഴാണ് ആ വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അത് കൃഷ്ണബോധം ഉദിച്ച ആൾക്ക് ദുഃഖങ്ങളൊന്നും അലട്ടുകയില്ല, ചെയ്ത പോലെ ദുഷ്കർമ്മങ്ങൾ പോലും താൻ കൂടുതൽ ശിക്ഷ അർഹിക്കുന്ന ബോധത്തോടെ ക്ലേശാനുഭവങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യമായി അയാൾ സ്വീകരിക്കുന്നു. അതിന് ആ ലെവലിൽ പറയുന്നത്. കാരണം നമുക്കിപ്പോ എന്തെങ്കിലും ജീവിതത്തിൽ അനുഭവപ്പെട്ടു കഴിഞ്ഞാലും അതും ഭഗവാന്റെ കരുണയാണ്. കാരണം ഞാൻ അതിൽ കൂടിയുള്ള അതായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക, ഭഗവാന്റെ കരുണ കാരണം കൊണ്ട് എനിക്ക് അത്രമേയല്ലോ ലഭിച്ചുള്ളൂ എന്ന രീതിയിലായിരിക്കണം നമ്മളെ ചിന്ത പോകണ്ടെന്ന് പറയുന്നത്. സന്തോഷാവസ്ഥയിൽ താൻ അതിന് അർഹതനല്ലെന്ന് കരുതി അത് ഭഗവത് പ്രസാദമാണെന്ന് ഉറപ്പിക്കുന്നു. രണ്ടാം, നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട രീതിയാണ് പറയുന്നത്. നമ്മൾ ദുഃഖം ഉണ്ടാകുമ്പോൾ പറയുന്നത് ഭഗവാൻ ഞാൻ ഇതിനേലും കൂടുതൽ എന്തൊക്കെ എനിക്ക് കിട്ടേണ്ടത്, ഭഗവാൻ എനിക്ക് അത് കുറച്ചല്ലേ തന്നുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ സമാധാനപ്പെടണം. അതുപോലെ സന്തോഷം ഉണ്ടാകുമ്പോൾ പറയുന്നതാണ് ഞാൻ ഇതിനൊന്നും അർഹനല്ലാതും എല്ലാതും ഭഗവാന്റെ പ്രസാദമാണെന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ശരിക്കും ഒരു ഭക്തൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. 57. അപ്പൊ നമ്മൾ ഇന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്തത് എത്രാമത്തെ ശ്ലോകം തൊട്ടാണ് തുടങ്ങിയത് നമ്മള്? 42. വളരെ ശ്ലോകം കുറഞ്ഞോളൂ അല്ലേ? ഇന്ന് കുറച്ച് ഡിസ്കഷനിൽ പോയി നമ്മള്. ഓക്കെ. അതില് പറയണത് ഫസ്റ്റ് ഇതില് പറയണത് സ്വർഗ പ്രാപ്തി, ധനം, ധന്യമായ പുനർജന്മം. അതായത് ഇത് വേദങ്ങളെ കാര്യങ്ങളാണ്. വേദങ്ങളിൽ കർമ്മകാണ്ഡ സെക്ഷൻ ആദ്യം പറയുന്നത്. അപ്പൊ അതിലെന്ന് പറഞ്ഞത് നമുക്ക് ധന്യമായിട്ടുള്ള പുനർജന്മം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ ഫുൾ ആകർഷണമായി പോവരുത് എന്നാ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഭൗതിക ഐശ്വര്യത്തിലും സുഖത്തിലും അതിലൊക്കെ നമ്മൾ കൂടി പോവരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭഗവത് സേവനത്തില് ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടാകില്ല എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് വേദങ്ങള് അതിന്റെ പൊരുൾ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഭക്തിയുടെ സേവനം തന്നെയാണ്. പിന്നെ നമുക്ക് സ്വന്തം നിയമിത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ, നിനക്ക് അതിന്റെ അപ്പുറത്തേക്ക് അധികാരമില്ല. നിന്റെ ഡ്യൂട്ടി നീ ചെയ്യാ, അതിന്റെ അപ്പുറത്തേക്ക് നീ ചിന്തിക്കണ്ട എന്ന് പറയുന്നത്. പിന്നെ ജയപരാജയങ്ങളെ പറ്റി നീ ചിന്തിക്കേണ്ട, നിന്റെ കർത്തവ്യം തന്നെ നീ അനുഷ്ഠിക്കുക. പിന്നെ പറയുന്നത് നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിൽ കിടക്കുമ്പോൾ നമ്മള് പഴയുള്ള നമ്മള് ആർജിച്ചിട്ടുള്ള പല കർമ്മങ്ങളുണ്ടാവും, അതൊക്കെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആ കർമ്മഫലങ്ങളിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്നാ പറയുന്നത്. പിന്നെ എപ്പോഴും ഭക്തിയുദ്ധത്തിൽ സേവനത്തിൽ നമ്മൾ നടന്നു കഴിഞ്ഞാല് നമുക്ക് ഈ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാവാൻ കഴിയും. പിന്നെ പറഞ്ഞത് ഭക്തി ലോകം, അത് നിബിഡവനം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ കേൾക്കേണ്ടതെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ സബ്ജക്റ്റ് നമ്മളെ കഴിഞ്ഞുപോയി, അതാണ് പറയുന്നത്. പിന്നെ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ് ഈ ദിവ്യമായിട്ടുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് പറയുന്നത്. അപ്പൊ അതില് പറയുന്നത് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ദുഃഖം ഉണ്ടാവുമ്പോഴും അത് ഭഗവാന്റെ അത്രയല്ലേ എനിക്ക് ശിക്ഷ കിട്ടിയുള്ളൂ അങ്ങനത്തെ ചിന്താഗതിയിലായിരിക്കണം. അതുപോലെ സന്തോഷം ഉണ്ടാവുമ്പോൾ നമ്മൾ ചിന്തിക്കണം അത് ഭഗവാന്റെ പ്രസാദമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയാണ് നമ്മളൊരു അതിന്റെ സമ്മറി പറയുന്നത്. പിന്നെ ഇതിൽ ഇനി എന്തെങ്കിലും മാതാജി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്നുകൂടി നോക്കിയിട്ട് പറഞ്ഞുതരാം. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, നമ്മൾ ഒരു പ്രാക്ടിക്കലായിട്ട് ഈ പറഞ്ഞത്, അപ്പൊ നമ്മള് സന്തോഷം ഉണ്ടാകുമ്പോ അഹങ്കരിക്കാതെയും
ഇതായിട്ട് മിതത്വത്തിൽ പോവാൻ കഴിയും. പക്ഷെ ക്ലേശങ്ങളും ദുഃഖങ്ങളും വരുമ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എപ്പോഴാണ് നമുക്ക് എത്താൻ പറ്റുക? എനിക്ക് കഴിയാറില്ല. അതുകൊണ്ടാണ് അതായത് അതായിരിക്കും അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഫസ്റ്റ് ആ ഒരു ഒറ്റ പോയിന്റ് നമ്മൾ പിടിച്ചാൽ മതി. പതിതമായ ആത്മാക്കളാണ് നമ്മള്, നമുക്കതൊന്നും പറ്റില്ല. നമുക്ക് ദുഃഖം ഉണ്ടാവുമ്പോ അതിന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ, സുഹൃതികൾ 4 തരം സുഹൃതികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സുഹൃതിയുടെ ഗ്രൂപ്പിലുള്ളതാണ്. ദുഃഖമുള്ളപ്പോ ഭഗവാനെ നമ്മൾ വിളിക്കും അല്ലെ? അത് ധ്രുവ മഹാരാജ് ഭഗവാനെ വിളിച്ചിട്ടല്ലേ പോയത് ദുഃഖം കണ്ടിട്ട്. ഭഗവാനെ കാണുന്നതോടുകൂടി അതെല്ലാതും മാറി. പിന്നെ ഒരു ദുഃഖവും ഇല്ല. പിന്നെ എനിക്ക് രാജകൊട്ടാരം വേണമെന്നുള്ള ചിന്തയെ വരുന്നില്ല. അപ്പൊ അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മൾ ആ ലെവലിലേക്ക് വരുമ്പോ ഇതൊന്നും നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ സാധനം നമ്മളിപ്പോഴും നമ്മൾ ആ ലെവലിൽ ചിന്തിക്കേണ്ടപ്പാ. നമ്മൾ ആ ലെവലൊന്നും എത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ ഉണ്ടാവുക. നമ്മളെ ലൈഫ്, നമ്മൾ ഒന്നാമത്തെ ഗൃഹസ്ഥ ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്, നമ്മുടെ സന്യാസ ജീവിതമല്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇതിലുള്ളതാണ്. നമുക്ക് പിന്നെ ഇപ്പോഴത്തെ കലിയുഗത്തിൽ ഒന്നും കൂടെ നമ്മളെ കാര്യം പോക്കണം. അപ്പൊ അത് കാരണമാണ് ചൈതന്യമാബ അവതാരമായിട്ട് വന്നിട്ട് നമ്മളോട് പറഞ്ഞ് നാമം ജപിക്കുക. വളരെ സിമ്പിളാ. ഇതൊക്കെ ഇങ്ങനൊക്കെ ആയിക്കഴിഞ്ഞുള്ള വ്യക്തികളുടെ പ്രത്യേകതയാണ്. അതെന്ന് വെച്ചാൽ ആ ലെവലിലേക്ക് എത്തുമ്പോൾ അവർക്കതൊന്നും ഫീൽ ചെയ്യില്ല. നമ്മൾ അങ്ങനെ നമ്മൾ മനസ്സിനെ പതുക്കെ പതുക്കെ തയ്യാറെടുക്കണം എന്ന് മാത്രമേ നമുക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. കൃഷ്ണ പ്രഭു, പ്രഭു സാറ്റർഡേ നമുക്ക് കമ്പൈൻ സ്റ്റഡി ആയിട്ട് വെച്ചിട്ടില്ലേ? പക്ഷെ സാറ്റർഡേ എനിക്ക് കയറാൻ പറ്റാറില്ല. അതിന് വല്ല ഓപ്ഷനോ ഉണ്ടോ? എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റിയ അങ്ങനെ? അത് ഞാൻ ചോദിച്ചിട്ട് പറയാം മാതാജി. അത് എങ്ങനെയാണ് ഇവിടെ കണ്ടക്ട് ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. സാറ്റർഡേ ഞാൻ ബിസിയുള്ള ദിവസമാണ്. വൈകിട്ട് ഞാനൊരു 8:30-9 മണി. മാതാജിയുടെ പ്രോബ്ലം മനസ്സിലായി. ഞാനത് ചോദിച്ചിട്ട് പറയാം അതിനെപ്പറ്റി. ഇത് ക്ലാസ്സിൽ കയറും. പക്ഷെ അറിയാം, കമ്പൈൻ സ്റ്റഡി ആകുമ്പോ ഒരാൾക്ക് അറിയാത്ത ഒരാൾ ഇങ്ങനെ പറയുമ്പോ അത് വേണം. നമ്മൾ ഭക്തിശാസ്ത്ര കോഴ്സിൽ മസ്റ്റ് ആയിട്ട് കമ്പൈൻ സ്റ്റഡി ചെയ്യണം. എന്നിട്ട് അത് മുഴുവൻ വായിക്കണം, പോയിന്റ്സുകളൊക്കെ ഡിസ്കസ് ചെയ്യണം. കേറാൻ പറ്റിയിട്ടില്ല പ്രഭു. പിന്നെ അതുപോലെ തന്നെ ക്ലോസ്ഡ് ബുക്കിൽ അപ്പൊ അതിനനുസരിച്ചുള്ള ആൻസേഴ്സ് എല്ലാവരും സംസാരിച്ച് വരുമ്പോൾ ഒരു കറക്റ്റ് അതിന്റെ ആൻസർ കിട്ടും. ആ ആൻസർ തന്നെ ചെയ്യാം. അപ്പൊ അതും മസ്റ്റ് ആയിട്ട് വേണം. അപ്പൊ ഇത് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ അത് എങ്ങനെയാ പ്ലാൻ ചെയ്യണം? അത് ചോദിച്ചിട്ട് പറയാം മാതാജി. ഹരേഷ്ണ ഹരേഷ്ണ എന്നില്ലെങ്കിൽ നിർത്താം നമുക്ക്. ശരിയപ്പ പഞ്ചകൽപത രൂപേച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ എല്ലാവരും അറ്റൻഡൻസ് ഇട്ടല്ലേ? എല്ലാവരും കറക്റ്റ് ടൈമില് ക്ലാസ്സിൽ കയറണോണ്ട് എല്ലാവരും അറ്റൻഡൻസ് ഇടണം. ഹരേഷ്ണ പിന്നെ എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാട്ടോ. ഹരേഷ്ണ വീഡിയോ മസ്റ്റാ. ശാസ്ത്രയില് മസ്റ്റാ. ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയും ഒന്നും കൂടെ. പ്രോബ്ലം വരുന്നുണ്ട് പ്രഭു, അത് കാരണം ഇടയ്ക്ക് ഓഫ് ആക്കണത്. ശരി, അത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടണം. ഹരേഷ്ണ ഓക്കെ ഓക്കെ. ഹരേഷ്ണ പ്രണാമല്ലേ? ഹരേഷ്ണ ഹരേഷ്ണ ശരി. ഹരേഷ്ണ ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം.